Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Prabhupada lilamritayile. Hare Krishna Mataji. Hare Krishna. Prabhupada lilamritayile നമ്മള് അവസാനത്തെ സെക്ഷനിലോട്ട് പോവുകയാണ്. അടുത്ത ആഴ്ച നമ്മൾ പ്രഭുപാദരുടെ ലീലാമൃതം തീരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ആചാര്യനെ കുറിച്ചായിരിക്കും കാണാൻ പോകുന്നത്. പ്രഭുപാദർ അമേരിക്കയിൽ പോയതും പിന്നെ ലോകമെമ്പാടും സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഭാഗം വരെയാണ് നമ്മൾ എത്തിയത്. ഇതിന് ശേഷവും അദ്ദേഹം എന്തൊക്കെയാണ് തന്റെ ലീലകൾ കാണിച്ചത് എന്ന് നോക്കാം. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി ചാരിണി ശേഷിശൂന്യ പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു അവസാനം എടുത്തത് ഓർമ്മയുണ്ടോ? ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു മാതാജി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പോ പ്രഭാതര് ബുക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വളരെ വ്യാപകമായിട്ട് തന്റെ ഭക്തന്മാരെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രഭാതർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഓരോരുത്തരും ഓരോ ബദ്ധാത്മാവും അന്ധകാരത്തിലിരിക്കുകയാണ്. അവരുടെ ചിന്ത എന്താണ്? ഒന്ന് അവബോധം വരുന്നത്, അവബോധം എന്ന് പറയുന്നത് ജഡവസ്തുവിൽ നിന്ന് വരുന്നതാണ് എന്നുള്ള ചിന്തയാണ്. ബ്രെയിൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കോൺഷ്യസ്നെസ്, അങ്ങനെ ഒരു മാറ്റർ വെച്ചിട്ടാണ് എല്ലാരും കാണുന്നത്. കൂടാതെ അവരുടെ ചിന്താഗതി ശരീരം നശിച്ചാൽ പിന്നെ ഒന്നുമില്ല, എല്ലാം അവിടെ കൊണ്ട് അവസാനിച്ചു, ഈ ഒരു രീതിയിലുള്ള ചിന്താഗതിയാണ്. ആരും താൻ ആരാണ്, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കിട്ടുമ്പോൾ താൻ സന്തോഷവാനാകും എന്ന തെറ്റിദ്ധാരണയിൽ ജീവിച്ചു പോവുകയാണ്. എന്നാൽ ആത്മാവിന് സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധിക്കപ്പെട്ടാലേ ആത്മാവിന് സന്തോഷം കിട്ടുകയുള്ളൂ. ഈ വസ്തുത, ഈ സത്യാവസ്ഥ അറിയാതെ ഈ അന്ധകാരത്തിൽ കിടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തുള്ളത്. അപ്പൊ പ്രഭുപാദർ പറയും, അന്ധൻ തന്നെ അന്ധന് വഴികാട്ടുകയാണ്. അതായത് നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്നവരും ഇവരെ എല്ലാവരുടെയും നേതാക്കന്മാരും ഇതേ ചിന്താഗതിയിലുള്ളവരാണ്. അപ്പൊ അന്ധനെ ലീഡർമാര് തന്നെ അന്ധന്മാരാണ്. അപ്പൊ ബാക്കിയുള്ളവരുടെ ആ കാര്യം എന്തായിരിക്കും? അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് അവരുടെ ആ സന്തോഷത്തിലേക്ക് എത്തിക്കാനായിട്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ഈ ബുക്ക് നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഓരോ വീട്ടിലും ഓരോ പ്രഭാതയുടെ ബുക്ക് ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ജീവിതത്തിൽ ആ ആത്മസാക്ഷാത്കാരത്തിന്റെ പാത അവര് എന്തായാലും സ്വീകരിക്കും. ആ ഒരു ഉറപ്പ് പ്രഭാതർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഭക്തന്മാര് അങ്ങനെ ഓരോ സ്ഥലങ്ങളും എന്തെങ്കിലും ആഘോഷങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയി ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഗാനമേള സ്ഥലം കണ്ടു. ഗാനമേള സ്ഥലത്ത് 100ഓളം ബുക്കുകൾ അവിടെ വിറ്റഴിക്കാൻ സാധിച്ചു. കൂടാതെ കൃഷ്ണ ബുക്കിന്റെ ആമുഖത്ത് ജോർജ് ഹാരിസന്റെ കയ്യൊപ്പുണ്ട്. അപ്പോ അത് യുവതലമുറയെ ഒരുപാട് ആകർഷിച്ചു. ജോർജ് ഹാരിസന്റെ മുദ്രയുള്ള ഒരു പുസ്തകമാണ് എന്നുള്ള രീതിയിൽ അവരത് വാങ്ങിക്കാൻ തുടങ്ങി. പിന്നെ ലോസ് ഏഞ്ചൽസില് ആഴ്ചയിൽ 2000ഓളം കൃഷ്ണ ബുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. പിന്നെ സംഗീത സദസ്സിലൊക്കെ പോകുമ്പോൾ 2 മണിക്കൂറിനുള്ളിൽ 600ഓളം ബുക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോ ഒരുപാട് പേര് ഇതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞു, എങ്ങനെയാണ് ബുക്ക് മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ളത്. അപ്പൊ പ്രഭുപാദർ പറയും, ക്ഷേത്രം എന്ന് പറയുന്നത് ഉണ്ണാനും ഉറങ്ങാനും മാത്രമുള്ള സ്ഥലമല്ല. നമ്മളിവിടെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരുമായിട്ടാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്?
പ്രഭുപാദനും തന്റെ ഭക്തന്മാരും ആർക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്? ഹരേ കൃഷ്ണ. അതെ, അതായത് നമ്മൾ ഏത് ശക്തിയാണ് നമ്മളെ എല്ലാം ഇതില് ഈ അന്ധകാരത്തിൽ പെടുത്തുന്ന ശക്തി ഏതാണ്? മായ. മായയോടുള്ള യുദ്ധമാണ് പ്രഭുപാദനും തന്റെ ഭക്തന്മാരും ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മളുടെ മായക്കെതിരെയുള്ള ഒരു യുദ്ധമാണ്. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാലും ഒരു യുദ്ധം തന്നെയാണല്ലേ. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ യുദ്ധത്തിലൂടെയാണ് വരുന്നത്. രാവിലെ എണീക്കാൻ തന്നെ ഒരു യുദ്ധമാണ്. നമ്മളെ ഇന്ദ്രിയങ്ങളൊക്കെ പല വഴിയിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ അവിടെ യുദ്ധം ചെയ്താണ് നമ്മൾ അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആധ്യാത്മിക വഴിയിലേക്ക് വരുമ്പോൾ നമുക്ക് അതിലോളൊക്കെ താല്പര്യം കുറഞ്ഞു വരികയാണ്. എന്നാലും ഒരുപാട് തടസ്സങ്ങൾ നമ്മളുടെ മുമ്പിൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ ടെസ്റ്റ് ചെയ്യാനായിട്ട് മായ പല രീതിയിലും നമ്മളെ പ്രലോഭിപ്പിക്കാൻ പല തരത്തിൽ കാര്യങ്ങൾ നമ്മളെ മനസ്സിലൂടെ കൊണ്ടുവരും. അപ്പൊ അതെല്ലാം ഒരു യുദ്ധമാണ്. അപ്പൊ ഈ യുദ്ധം ചെയ്യുമ്പോ ഓരോ ബുള്ളറ്റ് ഇടും. ഈ സോൾജേഴ്സ് എല്ലാം എന്താണ്, അവര് ഓരോ മിസൈൽ ഇടും. ആ മിസൈലാണ് ഈ ഓരോ പുസ്തകങ്ങൾ, ഈ ലക്ഷക്കണക്കിന് ബുക്കുകൾ ഓരോ ബദ്ധാത്മാക്കളുടെ മടിയിൽ ഈ പുസ്തകങ്ങൾ ബുള്ളറ്റ് പോലെ വന്ന് വീഴുകയാണ് ആ അന്ധകാരത്തെ നശിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, പുസ്തകം ഇങ്ങനെ പ്രചാരണം ചെയ്യാൻ എല്ലാവരും ആ ഒരു കല പഠിച്ചിരിക്കണം എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവര് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്? കാരണം ഈ ആൾക്കാരെന്ന് പറയുമ്പോൾ ഈ അമേരിക്കയിലുള്ള വിദേശികൾ എന്ന് പറയുമ്പോൾ കൃഷ്ണൻ ആരാ, രാധയാരാ ഒന്നും അറിയാത്തവരാണ്. അപ്പൊ അവരെടുത്ത് ആണ് ഭക്തന്മാര് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ ബുക്ക് ഡിസ്ട്രിബ്യൂഷനും ഒരു പ്രചാരണമാണ്. അവരും അത് നന്നായിട്ട് പഠിക്കണം. ആ പുസ്തകം നന്നായിട്ട് മനസ്സിലാക്കി അതിലുള്ള കാര്യങ്ങൾ അവർക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഒരാളെ കൊണ്ട് ബുക്ക് വാങ്ങിപ്പിക്കണമല്ലോ. അപ്പൊ ഇതിൽ എന്താണ്, ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇതിന്റെ പ്രയോജനം എന്താണ്, ഇതെല്ലാം ഈ ഭക്തന്മാരും അറിഞ്ഞിരിക്കണം. അപ്പൊ ഭക്തന്മാരും അത് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അവരതനുസരിച്ച് എങ്ങനെ ആൾക്കാരെ ഈ പുസ്തകം വാങ്ങിപ്പിക്കാം എന്ന് അവര് നന്നായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പ്രഭുപാദരുടെ കയ്യിൽ നിന്നും ഈ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ പ്രഭുപാദർക്ക് ചോദിക്കും, ഇത് എങ്ങനെ നമ്മള് എന്താണ് പറയേണ്ടത്, ഇതൊന്നും അറിയാത്ത ആൾക്കാരല്ലേ, അപ്പൊ നമ്മൾ എന്ത് പറയുമ്പോഴാണ് അവർക്കിത് മനസ്സിലാകുക? അപ്പൊ പ്രഭുപാദർ പറയും, നിങ്ങൾ പറയണം, ഇത് സൂര്യ സമാനമാണ് ഈ പുസ്തകം. സൂര്യപ്രകാശം നൽകുന്ന എന്താണ്, അന്ധകാരത്തെ നശിപ്പിക്കുന്ന സൂര്യ സമാനമായിട്ടുള്ള പുസ്തകമാണ്. കൃഷ്ണേ സ്വധാലോപഗതേ എന്നാണ് പറയുന്നത്. ആ ശ്ലോകം നിങ്ങൾ പറയുക. എന്നിട്ട് ആ ബുക്കില് ആ ശ്ലോകം കാണിച്ചിട്ട് പറയും, ഇത് സൂര്യനെ പോലെ ഉജ്ജ്വലമാണ്. അന്ധകാരത്തിന്റെ യുഗത്തിൽ ആളുകൾക്ക് ധർമ്മം ഉപദേശിച്ചു കൊടുക്കാനാണ് അത് ഉദയം ചെയ്തിട്ടുള്ളതെന്ന് അങ്ങനെ പ്രസ്താവിക്കുന്ന ശ്ലോകങ്ങൾ കൊണ്ട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോ നമുക്ക് നമ്മളെ അവഗണിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും, നിരസിക്കുന്നവര് കാണും, സ്വീകരിക്കുന്നവര് കാണും. ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ നേരിടും. പക്ഷെ അതെല്ലാം സഹിക്കണം. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഒരാള് നമ്മളെ നിരസിച്ചു, ഒരാള് നമ്മളെ നിരുത്സാഹപ്പെടുത്തി എന്ന് പറഞ്ഞ് നമ്മൾ ഇതിൽ നിന്നു പോകരുത്. ഇതെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതൊക്കെ സഹിക്കണം. അപ്പൊ നല്ല ഒരു പ്രചാരകനാവുകയാണ് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതോടുകൂടി. ഇത്രയും നല്ല രീതിയിൽ ഒരു പ്രചാരണം, ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ പ്രചാരണമാണ് ഏറ്റവും വലുത് എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. പിന്നെ തമാൽ കൃഷ്ണ ഗോസ്വാമി, അദ്ദേഹം US വലിയ രീതിയിൽ മുന്നേറ്റം ചെയ്യാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷനിൽ. അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ബസ്, ആ ബസ്സിൽ ട്രാവലിംഗ് സങ്കീർത്തനമായിരുന്നു. ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ബസ്സിൽ തന്നെയാണ് ഈ വിഗ്രഹം വെക്കുന്നതും അവര് ഉറങ്ങുന്നതും കുക്ക് ചെയ്യുന്നതും ഭോഗ കൊടുക്കുന്നതും ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് എല്ലാം അവർ ആ ബസ്സിലായിരുന്നു. അപ്പൊ അത് നല്ല രീതിയിൽ പ്രചാരം വന്നപ്പോ പ്രഭുപാദർ പറയും, 100ഓളം ബസ്സുകൾ ഇതുപോലെ എടുക്കണം. അങ്ങനെ എല്ലാ ഗ്രാമത്തിലും എല്ലാ പട്ടണത്തിലും ഈ ബുക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ 3 മെയിൻ പാർട്ടീസ് ആയിരുന്നു ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളത്. ഒന്ന് ഈ ട്രാവലിംഗ് സങ്കീർത്തൻ പാർട്ടി എന്ന് പറയുന്ന തമാൽ കൃഷ്ണ ഗോസ്വാമിയുടെ സംഘമായിരുന്നു.
പിന്നെ ഒരു സംഘം ലോസ് ഏഞ്ചൽസിലുള്ള ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതാണ് അവരായിരുന്നു ആദ്യം തുടങ്ങിയത്. ഇത് നല്ല രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ത്രിപുരാരി ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റിന്റെ ഒരു പാർട്ടിയുണ്ട്. ഇവർ മൂന്നുപേരും തമ്മിൽ കോമ്പറ്റീഷൻ ആണ്, ആരാണ് ഏറ്റവും കൂടുതൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്ന്. അപ്പൊ ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് അവര് കൂടുതലും ഊന്നിയിരിക്കുന്നത് ഓരോ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന യുവാക്കളെ ആകർഷിക്കാൻ അവിടെ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അവിടുത്തെ പ്രൊഫസേഴ്സ്, യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, കൊളംബിയ, പ്രിൻസ്റ്റൺ, അങ്ങനെ വലിയ വലിയ യൂണിവേഴ്സിറ്റികളിലെല്ലാം ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. പ്രൊഫസേഴ്സ് എല്ലാം ശ്രീല പ്രഭുപാദരുടെ ബുക്കുകൾ അവര് ഓർഡർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പേര് ഇതിലോട്ട് എന്താണ് ഈ പുസ്തകം വായിക്കാനായിട്ട് തുടങ്ങി. ഇപ്പൊ എല്ലാ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലും പ്രഭുപാദയുടെ ബുക്ക് ഉണ്ടാകണം എന്ന ഒരു നിബന്ധനയും വെച്ചു. അങ്ങനെ കൂടുതൽ രീതിയിൽ അവര് ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ സെയിൽസ് ഓഫീസൊക്കെ ലോസ് ഏഞ്ചൽസിൽ തുടങ്ങി. അങ്ങനെ കുട്ടികൾ, സ്റ്റുഡൻസ് എല്ലാം കൃഷ്ണാബോധം സ്വീകരിക്കാൻ തുടങ്ങി. അപ്പൊ ഈ കുട്ടികളാണ് എന്താണ് ഇനിയുള്ള ജനറേഷൻ ആണല്ലേ, അപ്പൊ അവര് ഒരു വലിയൊരു മുതൽക്കൂട്ടാണ്. അപ്പൊ പ്രഭുപാദർ കൂടുതൽ ബുക്കും യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലൊക്കെ വരണം എന്ന് കൂടുതൽ പ്രചരിപ്പിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ബുക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ കുറെ സെയിൽസ്മാൻമാരെ കാണാറുണ്ടല്ലേ, ചില സാധാരണ ബുക്കൊക്കെ വിൽക്കാനായിട്ട് അവര് ഒരുപാട് സംസാരിച്ച് നമ്മളെ കൊണ്ട് ബുക്ക് വാങ്ങിപ്പിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ അവര് വീട്ടിൽ ചെന്ന അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ അന്നത്തെ ആ ഒരു സെയില് കഴിഞ്ഞ് അവർ വീട്ടിലെത്തുമ്പോൾ എന്തായിരിക്കും? സാധാരണ മീൻസ് ഈ ഭൗതികമായിട്ടുള്ള ബുക്കുകളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നമ്മൾ വീട്ടിലെത്തുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഭയങ്കര ടയേർഡായിട്ട് ഇന്ന് ഇത്ര ബുക്കേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ നമ്മൾ ആ ഒരു വലിയൊരു ജോലി ഭാരമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ ഭക്തന്മാർക്ക് എന്താണ് തോന്നുന്നതെന്നറിയോ? ആ ഒരു ആധ്യാത്മിക തലത്തിൽ ഇരിക്കുകയാണ്. അത്ര ഊർജസ്വലരായിട്ടാണ് അവർ ഓരോ ദിവസവും ബുക്ക് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അവർക്ക് ഓരോരുത്തരും ബുക്ക് വാങ്ങിക്കുമ്പോ എന്തെന്നില്ലാത്ത ആഹ്ലാദമാണ് മനസ്സിലുണ്ടാകുന്നത്. കൃഷ്ണനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അത്ര ഉത്സാഹത്തോടു കൂടിയാണ് അവർ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആ ഒരു ദിവസം കഴിയുമ്പോഴും അവർക്ക് ആ ഉത്സാഹമാണ്. ഈ വാങ്ങിച്ചില്ലല്ലോന്നോ ടയർഡ്നെസ്സോ ഒന്നും അവർക്കില്ല. ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി എത്ര മണിക്കൂറുകളോളം അവര് ഇതിനു വേണ്ടി ചെലവഴിക്കും. അപ്പോ പ്രഭുപാദർ പറയും, നിങ്ങൾക്ക് ഭഗവാന്റെ ആകർഷണം കിട്ടാൻ ഏറ്റവും എളുപ്പ വഴി ഇതാണ്. മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, ഈ ബുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക. അത് ഭഗവാൻ ഏറ്റവും വലിയൊരു സേവനമായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ആകർഷണം കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് പിന്നെ പ്രഭുപാദരുടെ ആ പ്രചോദനം കൂടെ ആകുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത ആഹ്ലാദമാണ് ഓരോ കാര്യത്തിലും അവർക്ക് കിട്ടുക. അപ്പൊ ഇതിൽ സഞ്ജയൻ എന്ന ഭക്തൻ പറയുകയാണ്, കൃഷ്ണാബോധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ലോകം യഥാർത്ഥത്തിൽ എത്ര നികൃഷ്ടമാണെന്നും എത്ര മലീമസമാണെന്നും ആളുകൾ എത്രമാത്രം അസൂയാലുക്കളാണെന്നും ഭൗതിക ജീവിതം തന്നെ എത്രമാത്രം ഭയാനകമാണെന്നും മനസ്സിലാകും. ആ ഒരു തിരിച്ചറിവിൽ എത്തുകയാണ്. ഈ ഭൗതിക ജീവിതം എല്ലാരും ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ നടക്കുന്ന കാണുമ്പോൾ ഇവരെന്താ ഇതൊന്നും മനസ്സിലാക്കാത്ത എന്നൊരു തോന്നലാണ് ഭക്തിയിലെ നമുക്ക് വരുമ്പോ തോന്നുന്നത്. കാരണം ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് അവർ മനസ്സിലാക്കണില്ല. അവർക്ക് അതുമല്ല, മറ്റുള്ളവരുടെ അടുത്ത് എന്ത് അസൂയയാണ്. എല്ലായിടത്തും കോമ്പറ്റീഷനാണ്. അവനേക്കാളും എനിക്കെല്ലാം കിട്ടണം, മറ്റുള്ളവനെ താഴ്ത്തിയിട്ടാണേലും എനിക്ക് ഒന്നാമതാകണം എന്നുള്ള ഒരു മനോഭാവത്തിലൂടെ നടക്കുന്ന എത്ര നികൃഷ്ടമാണ് എന്ന് മനസ്സിലാക്കുന്നു എന്ന് സഞ്ജയൻ എന്ന ഭക്തൻ പറയാൻ. ഇപ്പൊ കൃഷ്ണാവബോധം വ്യാപകമാകുന്നതോടെ ലോകത്തിലൊരു വലിയ മാറ്റം സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നിയിരുന്നു. ആളുകൾ ഈ പുസ്തകങ്ങളിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, ഒന്ന് തൊട്ടാൽ തന്നെ അവരുടെ ജീവിതം മാറും. അപ്പൊ നമ്മൾ വിചാരിക്കാൻ എന്താ തൊടുമ്പോ എങ്ങനെയാ മാറുക? വായിച്ചാലല്ലേ. പക്ഷെ അവർക്ക് വായിക്കാൻ പിന്നെ എപ്പോഴെങ്കിലും ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ എടുത്താൽ പോലും ആ ഒരു പാതയിൽ തീർച്ചയായിട്ടും എത്തും എന്നുള്ളതാണ്. അവരുടെ ജീവിതം തന്നെ മാറ്റം ഉണ്ടാകുമെന്നാണ്. 15 വർഷമായിട്ട് ഈ പ്രഭുപാദയുടെ ബുക്ക്
പൂജാമുറിയിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ആ ബുക്ക് ഇത്രയും പ്രയോജനമുള്ളത് എന്ന് മനസ്സിലാക്കിയ ഒരുപാട് മാതാജിമാര് നമ്മുടെ കേരളത്തില് ഒരുപാട് പേർക്ക് അങ്ങനെ അനുഭവം വന്നിട്ടുണ്ട്. ഈ ബുക്ക് ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നോ, ഇതായിരുന്നോ ആ ബുക്ക് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ആ വർഷം അത്ര എടുത്താൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ അത് ജീവിതം മാറ്റിമറിക്കും. അത്ര വിശ്വാസത്തോടു കൂടിയാണ് ഭക്തന്മാര് ഈ പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മുടെ എന്താ ആ ആധ്യാത്മികമായിട്ടുള്ള സന്തോഷം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ഈ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. ഒരാൾ ഒരു പുസ്തകം വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് ആന്തരികമായി ഒരു നാടകീയമായ വ്യത്യാസം അനുഭവപ്പെടും. ഒരു സുഗന്ധദ്രവ്യമോ മറ്റോ ആസ്വദിക്കുന്നത് പോലെ ആ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത് വഴി ഞങ്ങൾക്ക് ദിവസം മുഴുവൻ പ്രഭുപാദരോടൊത്ത് കഴിയുന്നത് പോലെ അനുഭൂതി ഉണ്ടാകും. ചില ഭക്തർ പ്രഭുപാദരുമായി കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്നത് കൊണ്ട് ഞങ്ങൾ പുറന്തള്ളപ്പെട്ടു പോയി എന്ന് തോന്നൽ ഞങ്ങൾക്കുണ്ടായില്ല. പുസ്തക വിതരണക്കാർക്ക് എല്ലായ്പ്പോഴും ശക്തമായ പ്രചോദനം ലഭിച്ചിരുന്നു. ഹരിദാസ് ഠാക്കൂർ ഭക്തിയുടെ പാരമ്യതയിൽ നിലത്തു കിടന്നുരുളുകയും ആളുകളോട് നാമസങ്കീർത്തനം നടത്താൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കാറുണ്ടായിരുന്നു. അത്തരം ചിന്തകൾക്ക് ആത്മീയമായ ഉണർവ് നൽകിയിരുന്നു. അപ്പൊ ആ ഭക്തന്മാർക്ക് വലിയ ഒരു ആനന്ദമാണ് ഈ ബുക്ക്. ഒരു ടയർഡ്നെസ്സും അവർക്ക് തോന്നുന്നില്ല. ഓരോ ബുക്ക് കൊടുക്കുമ്പോഴും അവർക്കുണ്ടാകുന്ന ആനന്ദത്തെയാണ് അവര് പ്രകടമാക്കിയിരുന്നത്. പിന്നീട് 1975 വൃന്ദാവനത്തില് കൃഷ്ണ ബലരാം ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രഭുപാദർ ഇന്ത്യയിലേക്ക് പോകുന്നു. അവിടെ 1000 ശിഷ്യന്മാര് സന്നിഹിതരാകുന്നു. കൂടാതെ UP-യിലെ ഗവർണർ മുഖ്യ അതിഥിയായിട്ട് അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ പ്രഭുപാദർ അവിടെ എത്തി. ഒരു വലിയൊരു നാഴികക്കല്ലാണ്. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. വിജയത്തിൽ ഇങ്ങനെ ഒരുങ്ങി നിന്നാൽ മാത്രം പോരാ. നമ്മൾ എത്രയൊക്കെ ഇപ്പൊ ഈ അവിടുത്തെ ആഘോഷമാണെങ്കിൽ പോലും, ക്ഷേത്രത്തിലെ ശിലാസ്ഥാപനമാണ് ആ ആഘോഷമാണെങ്കിൽ പോലും നമ്മളുടെ പ്രയോറിറ്റി ബുക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വേണം എന്ന് പ്രഭുപാദർ അവിടെ ഭക്തന്മാർക്ക് ഉപദേശിക്കും. ബുക്ക് എല്ലാരിലും പ്രചരിപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനം പറയുന്നത്. പിന്നെ പ്രഭുപാദർക്ക് ഒരുപാട് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. 1975 എന്ന് പറയുമ്പോൾ അദ്ദേഹം 79 വയസ്സോളമായി. അപ്പോ അദ്ദേഹത്തിന്റെ ആരോഗ്യം അത്ര നല്ലതല്ല. കൂടാതെ ബോംബെ ക്ഷേത്രത്തില് മിസ്റ്റർ നായർ ഒരു സ്ട്രഗിള് കഴിഞ്ഞു. പിന്നെ ഒരുപാട് ഭക്തന്മാര് എല്ലാരും കുറെ പേര് ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഒരുപാട് ദുർഘട ഘട്ടങ്ങളൊക്കെ ഫേസ് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ക്ഷേത്രം പണിയുമ്പോഴും ഈ യാത്ര ചെയ്യുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ഈ സാഹചര്യത്തിലും അദ്ദേഹം 700 വോളിയം ചൈതന്യ ചരിതാമൃതം ശ്ലോകവും വിവർത്തനം എല്ലാം ചെയ്തു. 18 മാസത്തോളമായി അദ്ദേഹം ഇതെല്ലാം വിവർത്തനം ചെയ്തിട്ട്. അദ്ദേഹം രാത്രി 1 മണിക്ക് എണീറ്റ്, വെളുപ്പിന് 1 മണിക്ക് എണീറ്റിട്ട് അദ്ദേഹം ഈ ഉറക്കമില്ലാതെ ബുക്ക് എഴുതുമായിരുന്നു. പക്ഷെ ഈ പുസ്തകം ഇതുവരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തില്ല, പബ്ലിഷ് ചെയ്തില്ല. ഈ പുസ്തകം ശരിക്കും ശ്രീമദ് ഭാഗവതം എഴുതിയതിനു ശേഷം ഭാഗവതം എഴുതുന്നതിന്റെ ഇടയിൽ അദ്ദേഹം എഴുതി തുടങ്ങിയതാണ്. അങ്ങനെ 17 വോളിയം ആയിട്ടും ബുക്ക് ഇതുവരെ പബ്ലിഷ് ആയില്ല. അതിനാൽ അദ്ദേഹത്തിന് കുറച്ച് വിഷമമുണ്ടായിരുന്നു. ഇത്രയും നാളായിട്ടും ബുക്ക് എന്താണ് പബ്ലിഷ് ചെയ്യാത്തത്? ചൈതന്യ ചരിതാമൃതം പബ്ലിഷ് ആയില്ലല്ലോ. അപ്പൊ രാമേശ്വര പ്രഭുവിന്റെ അടുത്താണ്, ആ ഭക്തനാണ് ഇതിന്റെ ചാർജ് ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് എന്താണ് ഇത്ര തടസ്സമുള്ളത്? എത്രയും വേഗം ഈ പുസ്തകം പബ്ലിഷ് ചെയ്യണം എന്ന് നിർദ്ദേശിക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്ത് നിർദ്ദേശിക്കുമ്പോ ഇദ്ദേഹം ഒരുപാട് തടസ്സങ്ങൾ പറയുന്നുണ്ട്. ആ തടസ്സങ്ങൾ കാരണമാണ് തനിക്ക് ഇത് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട്, എനിക്ക് വ്യക്തിപരമായ യോഗ്യതകളൊന്നുമില്ല. ഞാൻ എൻ്റെ ഗുരുവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഗുരു എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് പണം കിട്ടുമ്പോൾ പുസ്തകം അടിച്ചിറക്കുക. അദ്ദേഹം ക്ഷേത്രം ബാഗ് ബസാറിലുള്ള ക്ഷേത്രം ഉണ്ടാക്കിയതിനു ശേഷം ഒരുപാട് ഇന്റേണൽ വാർ, അവിടെയുള്ള ഭക്തന്മാര് തമ്മിലുള്ള മത്സരങ്ങൾ ഉണ്ടായി.
അപ്പോ ഈ മുറി ആർക്ക് വേണം, ഈ മുറി ആർക്ക് വേണം എന്നുള്ള ചിന്തയിലായി അവര്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോഴാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്ത് പറഞ്ഞത്, ഈ ക്ഷേത്രവും ഇവിടെയുള്ള മാർബിളും എല്ലാം വിറ്റിട്ട് കുറെ പുസ്തകങ്ങൾ അടിച്ചിറക്കണം, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പണം കിട്ടിയാൽ പുസ്തകങ്ങൾ അടിച്ചിറക്കണം. അതുകൊണ്ടാണ് പ്രഭുപാദർ പറയുന്നത്, ആ പുസ്തകം എവിടെ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതും അതിന് ഞാൻ തിടുക്കം കൂട്ടുന്നതും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നോട് സഹകരിക്കണം. അതെന്റെ അഭ്യർത്ഥനയാണ്. കഴിയുന്നിടത്തോളം എല്ലാ ഭാഷകളിലും കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിച്ച് ലോകമെമ്പാടും വിതരണം ചെയ്യുക. അങ്ങനെ കൃഷ്ണാവബോധ പ്രസ്ഥാനം തനിയെ വളർന്നുകൊള്ളും. അപ്പൊ പുസ്തകം തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. 2 മാസത്തിനുള്ളിൽ അച്ചടിച്ചിറക്കാൻ കഴിയണം എന്ന് പ്രഭുപാദർ പറയും. അപ്പൊ പ്രഭുപാദർ അത് പറയുമ്പോ 2 മാസത്തിനുള്ളിൽ തന്നെ ഇത് പുറത്തിറക്കണം എന്ന് പറയുമ്പോൾ രാമേശ്വര പ്രഭു പറയും, അയ്യോ അത് അസാധ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നമുക്ക് കുറെ കൂടി വേഗത്തിൽ നീങ്ങാൻ കഴിഞ്ഞേക്കാം. അപ്പൊ പ്രഭുപാദർ ഗൗരവപൂർവം ഉറക്കെ പറയും, അസാധ്യം എന്നുള്ളത് മൂഢന്റെ നിഘണ്ടുവിലൂടെ വാക്കുവാണ്. അപ്പൊ ആധ്യാത്മികമായിട്ട് നമുക്ക് പോകുമ്പോ ഒരു ആധ്യാത്മികമായി ഉയർന്ന വ്യക്തി എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും അത് ശരിക്കും നടക്കും. തീർച്ചയായിട്ടും അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. കാരണം ആ ഉയർന്ന വ്യക്തിക്ക് ഭൗതികമായിട്ട് ഒരു ആഗ്രഹവുമില്ല. ഭഗവാനെ സേവിക്കുക എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ജീവിതം സമർപ്പിച്ച വ്യക്തികളാണ് ആധ്യാത്മികമായി ഉയർന്ന വ്യക്തികൾ. അപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുന്നുണ്ട്, എന്താണ് അസാധ്യം, ഇമ്പോസിബിൾ എന്നുള്ളത് മൂഢന്റെ നിഘണ്ടുവിലാണ്. അത് സത്യമാണ്. മൂഢരായിട്ടുള്ള ഭൗതികവാദികൾക്ക് ഇമ്പോസിബിൾ ആയിരിക്കും. പക്ഷേ ഭഗവത് ദാസന്മാരായിട്ടുള്ള ഉയർന്ന ഭക്തന്മാര് അവർ ഭഗവാന് വേണ്ടി ചെയ്യാൻ എന്താഗ്രഹിച്ചാലും അത് തീർച്ചയായിട്ടും നടക്കും. ഭഗവാൻ അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റും പ്രകൃതിയിലൂടെ നടത്തി കൊടുക്കും ഭക്തന് വേണ്ടി. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വേണ്ട എന്ന് പ്രഭുപാദർ ഉപദേശിക്കുകയാണ്. അസാധ്യമെന്ന് ചിന്തിക്കുകയും വേണ്ട. അത് വളരെ പ്രധാനമാണ്. അസാധ്യം, അത് ആധ്യാത്മിക ജീവിതത്തിൽ അസാധ്യം എന്നൊന്നില്ല. അങ്ങനെ തന്റെ ഭക്തന്മാര് വളരെ നല്ല രീതിയിൽ മാരത്തോൺ പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവര് പലയിടത്തും പെയിന്റിങ്ങും അതുപോലെ ടൈപ്പ് റൈറ്റിങ്ങും കൂടാതെ 16 മാല ജപിക്കണം. പിന്നെ ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റിലെ കാര്യങ്ങൾ നോക്കണം. അവർക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഈ ഭക്തന്മാര് ചെയ്യുന്നു. ഈ ഭക്തന്മാര് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്, ഒരു ഭൗതികമായിട്ടുള്ള ആൾക്കാർ തോന്നുന്നു ഇവർക്ക് എന്താ ക്ഷീണമില്ല, ഇവര് എപ്പോഴാണ് റെസ്റ്റ് എടുക്കുക? ഉറക്കം പോലും ഇല്ലാതെ 20-22 മണിക്കൂർ ഒരു മാതാജി ഫുൾ ടൈം ഇരുന്ന് ടൈപ്പ് ചെയ്യുമായിരുന്നു. 20-22 മണിക്കൂർ ഉറക്കമില്ലാതെ. അപ്പൊ പ്രഭുപാദർ പറയും, ആധ്യാത്മിക തലത്തിലാണ് ആ മാതാജി അവിടെ ജോലി ചെയ്യുന്നത്. ഒരാള് എല്ലാരും വളരെ ഉത്സാഹത്തോടു കൂടി ഇതിനു വേണ്ടി മാരത്തോൺ ചെയ്യാണ്, ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ പെയിന്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരാൾ പെയിന്റ് ചെയ്ത് ക്ഷീണിക്കാൻ കിടക്കുമ്പോൾ അടുത്ത ആൾ അത് ഏറ്റെടുക്കും. അപ്പോ അത്ര രീതിയിൽ നല്ല ഉത്സാഹത്തോടു കൂടി പോകുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യത്തിലും നിങ്ങൾ വേണ്ടതെല്ലാം ചെയ്യേണ്ടതാണ്. 2 മാസത്തിനുള്ളിൽ ഈ ചൈതന്യ ചരിതാമൃത പുസ്തകം നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്ന് പറയും. അപ്പൊ പ്രഭുപാദരുടെ ഉപദേശം കേട്ടപ്പോ ഈ രാമേശ്വരൻ പ്രഭു, രാധാവല്ലഭനും അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു മാറ്റം വന്നതായിട്ട് തോന്നി. അവര് ഈ പ്രഭുപാദരുടെ ഓരോ വാക്കുകളും, അവര് നടക്കില്ല എന്ന് ചിന്തിച്ച കാര്യം അവർ ഓരോ വാക്കുകളും മനസ്സിൽ കൊണ്ട് നടന്നു. അപ്പോ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, പ്രഭുപാദരുടെ ആജ്ഞ അവർ അതുപോലെ നിറവേറ്റി. പകരം അവരെന്ത് ചെയ്തു? അവരുടെ ജീവിതചര്യയിൽ ചെറിയ മാറ്റം വരുത്തി. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത്? ഭൗതികമായിട്ട് ഒരാള് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോ, പ്രയാസമുള്ള കാര്യം പറയുമ്പോൾ നമ്മൾ പറയാം, അയ്യോ അത് നടക്കത്തില്ല, അത് മാറ്റി വെക്കണം, അതിന് ഈ പ്രശ്നമുണ്ട്. എല്ലാത്തിലും ഒരു നെഗറ്റീവ് കണ്ട് അതിലെ പ്രശ്നങ്ങൾ മാത്രം കാണും. എന്നാൽ അത് നടക്കും. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അത് നടക്കാവുന്നതേ ഉള്ളൂ. നമ്മളുടെ ഉറക്കം, നമ്മളുടെ
മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഘോഷങ്ങൾ, ആസ്വാദനങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ നടക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ഭക്തന്മാരെന്താണ് ചെയ്തത്? അവരുടെ ദിനചര്യയിൽ മാറ്റം വരുത്തിയിട്ട് പ്രഭുപാദരുടെ ആജ്ഞ നിറവേറ്റാനായിട്ടാണ് അവർ അഹോരാത്രം പ്രയത്നിച്ചത്. അപ്പൊ നമ്മളുടെ ബുദ്ധി എന്ത് ചെയ്യണം? എല്ലാം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി അവന്റെ എല്ലാ ബുദ്ധിയും ഉപയോഗിക്കുക. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. നമുക്ക് സമയമില്ല, എനിക്ക് ജോലി തിരക്കുണ്ട്, എന്റെ ബിസിനസ് അങ്ങനെയാണ്, ഈ ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്ക് നാമം ജപിക്കാൻ പറ്റില്ല, മംഗലാരതിക്കൊന്നും എണീക്കാൻ പറ്റില്ല, എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ വന്നാൽ അതെങ്ങനെയാണെന്നുള്ള ബെസ്റ്റ് ഉദാഹരണം പ്രഭുപാദർ പറയുന്നത് ആരെയാണെന്നറിയോ? ഭക്തി വിനോദ് താക്കൂർ. ആരാണ് ഭക്തി വിനോദ് താക്കൂർ? ഭക്തി വിനോദ് താക്കൂർ ആരാണ്? ഹരേ കൃഷ്ണ. ഭക്തി വിനോദ് താക്കൂർ ആരും അവിടെ ഇല്ലേ? പ്രഭാതരുടെ പ്രഭാതരുടെ ഗുരുവാണ്. അത് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. പിന്നെ അച്ഛനോ? അതെ അതെ. ഭക്തി വിനോദ് താക്കൂർ എന്ന് പറയുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിന്റെ പിതാവാണ്. അദ്ദേഹം നമ്മളെ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്നതാണ്. അപ്പൊ ഭക്തി വിനോദ് താക്കൂർ അദ്ദേഹം ആരായിരുന്നു? മജിസ്ട്രേറ്റ് ആയിരുന്നു. അദ്ദേഹം അവിടെ മജിസ്ട്രേറ്റ് ആയിട്ട് ഓഫീസിൽ ജോലി ചെയ്യുന്നത് മറ്റുള്ളവർ ചെയ്യുന്നതിന്റെ 5 ടൈംസ് വേഗത്തിലാണ് ചെയ്യുന്നത്. കൂടാതെ വീട്ടിൽ വന്നാല് അദ്ദേഹം എന്താ ചെയ്യുക? കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. പിന്നെ രാത്രിയില് ഇതുപോലെ പുസ്തകം എഴുതും, എല്ലാം വിവർത്തനങ്ങൾ എഴുതും, ബുക്ക് പബ്ലിഷ് ചെയ്യും. പിന്നെ കൂടാതെ അദ്ദേഹം ഇതുപോലെ പ്രചരണം ചെയ്യുന്നുണ്ട്. ഒരു ഗൃഹസ്ഥനാണ്, 10 മക്കളുണ്ട്, ഗൃഹസ്ഥ ജീവിതം എന്നിട്ടും മജിസ്ട്രേറ്റ് ആയിട്ട് ഇത്രയും ഭാരമുള്ള ജോലിയായിട്ട് പോലും അദ്ദേഹം കൃഷ്ണാവബോധത്തിന് ചെയ്ത കാര്യങ്ങൾ. അപ്പോ അത് ഇമ്പോസിബിൾ ഒന്നും അല്ല. എല്ലാം ഭഗവാൻ നമുക്ക് എല്ലാം അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയാണെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ ചോദ്യം. നമ്മൾ ആത്മാർത്ഥമാണോ? ഭഗവാൻ അതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി തരും. നമ്മൾ പറയും എന്റെ സാഹചര്യം അങ്ങനെയാണ്, എന്റെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഭക്തിയൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമുക്ക് ആ സാഹചര്യം ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരും. നമ്മുടെ ആത്മാർത്ഥത ഒന്ന് ചെക്ക് ചെയ്യാൻ കുറച്ച് സമയം നമ്മൾ കൊടുത്താൽ മതി, ഭഗവാൻ ബാക്കി അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തു തരും. അപ്പൊ അതാണ് നമ്മള് ഇങ്ങനെ പറ്റില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ആധ്യാത്മിക കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കരുത്. മാറ്റങ്ങൾ വരുത്തുന്നതിന് പകരം ഈ ഭക്തന്മാര് തങ്ങളുടെ ജീവിതത്തിലാണ് മാറ്റം വരുത്തിയത്. അങ്ങനെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം അസാധാരണ പ്രയത്നത്തിന്റെ മേഖലയായിട്ട് മാറി. അതിന്റെ ഫലമായി അവർക്കും പ്രഭുപാദർക്കും വലിയൊരു സംതൃപ്തി അനുഭവപ്പെട്ടു. പ്രഭുപാദർ പറഞ്ഞതുപോലെ അതെല്ലാം ചൈതന്യ മഹാപ്രഭുവിന്റെയും പൂർവ്വ ആചാര്യന്മാരുടെയും സംതൃപ്തിക്ക് വേണ്ടിയുള്ള ഒരു നിയോഗങ്ങളായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, നിങ്ങൾക്ക് ആചാര്യന്മാരുടെയും ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ട്, നിങ്ങൾക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, അത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവര് പ്രഭുപാദരുടെ വാക്ക് സ്വീകരിച്ച് അവർ അഹോരാത്രം പ്രയത്നിച്ച് അവരത് സാധ്യമാക്കുന്നുണ്ട്. അങ്ങനെ പ്രഭുപാദർ എല്ലാ രാജ്യങ്ങളിലും വീണ്ടും പോവുകയാണ്. എന്തിനാണ് അദ്ദേഹം പോകുന്നത്? അദ്ദേഹം പറയും, എന്റെ ഭക്തന്മാര് ഒരിക്കലും വീണു പോവാതിരിക്കാൻ ഞാൻ അവിടെ പോവാണ്. ഒരു ഡോക്ടർ പേഷ്യൻസിനെ കാണാനായിട്ട് ഇൻപേഷ്യൻസിനെ കാണാൻ റൗണ്ട്സിന് പോവല്ലേ? എല്ലാരും തന്റെ പേഷ്യൻസ് എല്ലാം, രോഗികളെല്ലാം നന്നായിട്ട് ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു എന്ന് കാണുന്ന പോലെ പ്രഭുപാദർ രാജ്യം മൊത്തമുള്ള തന്റെ ഭക്തന്മാരെ, ആ ഭക്തന്മാര് വീണു പോവാതിരിക്കാൻ, അവർക്ക് ആധ്യാത്മികമായിട്ട് ആ ഒരു ശക്തി കൊടുക്കാനായിട്ട് പ്രഭുപാദർ ലോകമെമ്പാടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ഡിട്രോയിറ്റ് എന്നുള്ള സ്ഥലത്തെത്തി. ഡിട്രോയിറ്റ് എന്ന് പറയുന്നത് അമേരിക്കയിലാണ്. അവിടെയാണ് നമ്മുടെ ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മായാപൂരിലെ ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം, അതിന്റെ കൺസ്ട്രക്ഷൻ നടത്തുന്ന അംബരീഷ പ്രഭു ഫോർഡ് കമ്പനിയുടെ സിഇഒ ആണ്. ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയുന്നത് ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ അദ്ദേഹത്തിന്റെ മുത്തച്ഛനായിരുന്നു ഹെൻറി ഫോർഡ്. അപ്പൊ ഹെൻറി ഫോർഡിന്റെ പൗത്രനാണ് അദ്ദേഹം. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ഈ ഭക്തന്മാരെ കാണുകയും അവരുടെ കയ്യിൽ നിന്ന് പ്രഭുപാദരുടെ ഭഗവത്ഗീത ബുക്ക് വായിക്കുകയും
അതില് ആകർഷനായിട്ട് അദ്ദേഹം ഇസ്കോണുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ നിയമങ്ങളെല്ലാം പാലിച്ച് 16 മാല നാമം ജപിക്കാൻ തുടങ്ങി. അദ്ദേഹം പിന്നെ ദീക്ഷ സ്വീകരിച്ചു, അംബരീഷ് എന്ന നാമം സ്വീകരിച്ചു, പ്രഭുപാദയുടെ ശിഷ്യനായി. ശതകോടീശ്വരന്മാരിൽ ഒരാളായിരുന്നു ഈ ആൽഫ്രഡ് ഫോർഡ്. അദ്ദേഹം ഇപ്പോഴും ആ കോടീശ്വരൻ തന്നെയാണ്. അദ്ദേഹമാണ് നമ്മുടെ മായാപൂരിലെ ക്ഷേത്രത്തിന്റെ ചെയർമാൻ, ആ ടെമ്പിളിന്റെ ചെയർമാൻ ആണ്. ഒരുപാട് എമൗണ്ട് ആ ടെമ്പിൾ കൺസ്ട്രക്ഷന് വേണ്ടി, അതൊരു വലിയൊരു സംരംഭമാണ്. അത് അടുത്ത വർഷം ഓപ്പൺ ആകും. അപ്പൊ അദ്ദേഹം ഇപ്പൊ നമ്മള് ടാറ്റ ബിർള എന്നൊക്കെ പറയുന്ന പോലെ അതിലും വലിയ ഉയർന്ന ഒരു ഫാമിലിയിൽ, അത്രയും സമ്പത്തുള്ള ഫാമിലിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ചെറുപ്പത്തിലെ ഇതില് ഇത്ര ഉയർന്ന ഫാമിലിയിൽ വന്നതാണ്. കാരണം ഇന്ന് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, കാറ് കമ്പനികളൊക്കെ ഭയങ്കരമായിട്ട് ബൂമായിട്ട് ഇരുന്ന സമയമാണ്. അപ്പൊ ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ, കൂടാതെ റോക്ക് ഫില്ലർ, ഈ 2 കാറുകളായിരുന്നു അമേരിക്കയിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ട് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അത്രയും കോടീശ്വരനായിട്ടുള്ള വ്യക്തിയാണ് പ്രഭുപാദരിലെ ശരണം പ്രാപിച്ചത്. അപ്പോ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. കൂടാതെ അമേരിക്കയിലെ വേറൊരു വലിയ കോടീശ്വരരായിട്ടുള്ള ഒരു ഫാമിലിയാണ് റൂഥറർ എന്ന് പറയുന്നത്. 350 കോടി മായാപൂർ ടെമ്പിൾ കൺസ്ട്രക്ഷൻ, അദ്ദേഹം എല്ലാം ആ ടെമ്പിളിന് വേണ്ടി ചെയ്യാണ്. ആൽഫ്രഡ് ഫോർഡ്, അംബരീഷ് പ്രഭു. അപ്പോ റൂഥറർ എന്ന് പറയുന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അതും ഭയങ്കര റിച്ച് ഫാമിലി ആയിരുന്നു. ഈ ഫോർഡും റൂഥറും തമ്മില്, റൂഥർ എന്ന് പറയുന്ന ഫാമിലിയും തമ്മിൽ ശരിക്കും ഒരു എനിമി, അവർ തമ്മിൽ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫാമിലിയിലെ മകൾ ലേഖാ സഹസ്രവന്തി എന്ന് പറയുന്ന മാതാജി, ആ മാതാജി ഇതിലേക്ക് വന്നു, കൃഷ്ണാവബോധത്തിലേക്ക് വന്നു. അപ്പൊ ആൽഫ്രഡ് ഫോർഡും വന്നു, അതായത് അംബരീഷ് പ്രഭുവും വന്നു, ലേഖാ സ്രവന്തി മാതാജിയും വന്നു. രണ്ടുപേരും കൃഷ്ണാവബോധത്തിൽ വന്നപ്പോ എന്താണ്, ഒരു കുടക്കീഴിൽ, പ്രഭുപാദരുടെ കുടക്കീഴിലാണ് വന്നിരിക്കുന്നത്. ആ വൈര്യമൊക്കെ മാറ്റി അവർ ഒന്നിച്ചു നിന്ന് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് സേവനം ചെയ്യായിരുന്നു. അപ്പൊ ഡെട്രോയിറ്റില് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് പക്ഷേ വാടകയ്ക്കായിരുന്നു, ലീസിനെടുത്ത ഒരു പ്രോപ്പർട്ടിയിലായിരുന്നു ഈ ടെമ്പിൾ ഇരുന്നത്. അപ്പൊ ഇതിന്റെ കാലാവധി തീരാറായി. അപ്പൊ സ്വന്തമായിട്ട് ഒരു വലിയ കെട്ടിടം വേണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചു, പ്രഭുപാദർ. അപ്പൊ ഒരു വലിയ കോടീശ്വരന്റെ വകയായിട്ടുള്ള ലോറൻസ് ഫിഷർ എന്ന് പറയുന്ന ഒരു വലിയ കോടീശ്വരന്റെ കൊട്ടാരം പോലത്തെ ഒരു പാലസ്, ഒരു കെട്ടിടം കാണും. അപ്പം അത് ഇങ്ങനെ വിൽക്കാനിട്ടിരിക്കുന്നു. അപ്പൊ പ്രഭുപാദർക്ക് ഇത് നമുക്ക് ക്ഷേത്രമാക്കണം എന്ന്. കൂടാതെ ആ കെട്ടിടത്തിൽ എന്ന് പറഞ്ഞാല് അവിടെ തന്നെ ബോട്ടുണ്ട്. ആ ബോട്ടിൽ നിന്ന് അവിടുത്തെ അടുത്ത നദിയിലോട്ട് പോകാനുള്ള സൗകര്യവും, അങ്ങനെ ഒരുപാട് ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, നമുക്ക് ഈ ബോട്ടിൽ കൂടെ പ്രചരണം ചെയ്യാം, എന്തായാലും ഇത് നമുക്ക് വേണം, എത്രയാണ് ഇതിന്റെ എക്സ്പെൻസ് എന്ന് ചോദിക്കുമ്പോ ആദ്യം അദ്ദേഹം ചോദിക്കും, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ ഇതുപോലെ പ്രചരണം ചെയ്യാനാണ്, ഞങ്ങൾക്ക് ഈ ബിൽഡിംഗ് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇത് ദാനമായി തരണം എന്ന് വലിയ ബോൾഡായിട്ട് ചോദിക്കും. അപ്പൊ ബാക്കിയുള്ള ഭക്തന്മാരൊക്കെ വിചാരിക്കും, അയ്യോ പ്രഭുപാദർ എന്താണ് ഈ പറയുന്നത്. അപ്പൊ പ്രഭുപാദർ നമ്മൾ അങ്ങനെ ചോദിക്കാം, പ്രഭുപാദർക്ക് അത് ചോദിക്കാനുള്ള അധികാരമുണ്ട്. അപ്പൊ അവര് പറയും, അത് പറ്റില്ല, ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയതാണ്, എനിക്ക് $3,50,000 എങ്കിലും ഈ ഒരു ബിൽഡിങ്ങിന് തരണം എന്ന് പറയും. അപ്പൊ പ്രഭുപാദർ എല്ലായിടത്തും പോയി കാണും. നോക്കുമ്പോ ഓരോ മുറി വരെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടാണ് അവര് നിർമ്മിച്ചിരിക്കുന്നത്. പ്രഭുപാദർ പറയും, ശരി, ഞങ്ങൾ അത് തരാമെന്ന് പറയും. അപ്പോ ഈ 2 ഫാമിലി, അതായത് റൂഥറർ എന്ന ഫാമിലിയും പിന്നെ നമ്മുടെ ഫോർഡ് ഫാമിലി, ആൽഫ്രഡ് ഫോർഡ്, രണ്ടുപേരും കൂടെ ചേർന്ന്, അപ്പൊ ഈ മാതാജി, ലേഖാ സ്രാവന്ത് മാതാജിക്ക് ആകെ $1,25,000 അവരുടെ ആസ്തി ഉണ്ടായിരുന്നു. ഉള്ളതെല്ലാം കൊടുത്ത് ഈ ക്ഷേത്രം വാങ്ങിക്കാനായിട്ട് എല്ലാം കൊടുക്കും. $1,25,000 കൊടുക്കും. അപ്പോ ബാക്കിയുള്ള എമൗണ്ട് ആൽഫ്രഡ് ഫോർഡ്, അംബരീഷ് പ്രഭു ഇട്ടാണ് ആ ബിൽഡിംഗ് വാങ്ങിക്കുന്നത്. അങ്ങനെ അതൊരു വലിയ ക്ഷേത്രം, ഭയങ്കര ഒപ്പുലന്റ് ആയിട്ടുള്ള ഒരു ഇസ്കോൺ ടെമ്പിൾ ആണ് ഇവിടെ ഉള്ള ഈ ഡിട്രോയിറ്റിലുള്ള ആ ക്ഷേത്രം. അങ്ങനെ ഈ ക്ഷേത്രമൊക്കെ വാങ്ങിച്ചു
അവിടെ പ്രതിഷ്ഠയൊക്കെ നടത്തി എല്ലാം ശരിയാക്കി പ്രഭുപാദർ അവിടുന്ന് പോയി. പിന്നെ ഒരിക്കലും പ്രഭുപാദർ ആ ക്ഷേത്രത്തിൽ പോയിട്ടേ ഇല്ല. സാധാരണ വ്യക്തികൾ എന്താ ചിന്തിക്കുന്നത്, ഇത്രയും വലിയ ഇതെല്ലാം വാങ്ങിച്ചിട്ട് ആ സ്വാമി അവിടെ നിന്ന് സുഖിക്കുകയാണ് എന്ന് ചിന്തിക്കും അല്ലെ. പക്ഷെ പ്രഭുപാദർ എന്താണ് ചെയ്തത്, എല്ലാം ഭഗവാന് കൊടുത്തു. ഭഗവാന് കൊട്ടാരം പോലെയുള്ള ഒരു ക്ഷേത്രമാണ് പ്രഭുപാദർ വാങ്ങിക്കൊടുത്തത്. അപ്പൊ ഭഗവാനെ അവിടെ സ്ഥാപിച്ചിട്ട് പ്രഭുപാദർ അവിടുന്ന് യാത്രയായി. അപ്പൊ എന്തെല്ലാം കിട്ടുന്നോ എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രമേ അദ്ദേഹം ചെയ്യുന്നുള്ളൂ. അപ്പോഴാണ് ഉടനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യയിൽ നിന്ന് ഒരു ടെലഗ്രാം അദ്ദേഹത്തിന് എത്തി. അതായത് ഇന്ദിരാഗാന്ധി ആയിരുന്നു അന്നത്തെ സമയത്തെ പ്രൈം മിനിസ്റ്റർ. ഇന്ദിരാഗാന്ധിയെ സന്ദർശിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, അദ്ദേഹം വേഗം ഇന്ത്യയിലേക്ക് വരണം. അങ്ങനെ പ്രഭുപാദർ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് പോയി. കാരണം പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച കിട്ടുക, അതൊക്കെ അദ്ദേഹം ഒരുപാട് ഈ ഉയർന്ന പൊസിഷനിൽ നിൽക്കുന്നവരെ എല്ലാം സഹായം വേണം കൃഷ്ണാബോധം കൂടുതലായിട്ട് പ്രചരിപ്പിക്കാൻ. അങ്ങനെ ഡൽഹിയിൽ അദ്ദേഹം 1975 ഓഗസ്റ്റ് മാസത്തിലാണ് അദ്ദേഹം ഇന്ദിരാഗാന്ധിയുമായിട്ട് പ്രൈം മിനിസ്റ്ററിന്റെ വീട്ടിലെ വസതിയിൽ എത്തുന്നു. അവിടെ എത്തുമ്പോ ഭയങ്കര സെക്യൂരിറ്റിയാണ്. കാരണം അവിടെ എത്തുന്നതിന് 2 ദിവസം മുമ്പാണ് ബംഗ്ലാദേശിലെ പ്രൈം മിനിസ്റ്റർ കൊല്ലപ്പെട്ടത്. അപ്പൊ ഇന്ദിരാഗാന്ധിയാണ് അടുത്ത എയിം ചെയ്തിരിക്കുന്നത്, ഇന്ദിരാഗാന്ധി വധിക്കപ്പെടും എന്നുള്ള ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഹൈ സെക്യൂരിറ്റി ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദനെ മാത്രമേ അകത്ത് കടത്തിവിട്ടുള്ളൂ. ഫോറിനേഴ്സ് ആയിട്ടുള്ള തന്റെ ഭക്തന്മാരെ ഒന്നും അവിടെ കടത്തിവിട്ടില്ല. അങ്ങനെ പ്രഭുപാദർ അവിടെ പോയപ്പോ ഇന്ദിരാഗാന്ധിയെ കാണിക്കാൻ അടുത്ത് പറയാനായിട്ട് ഒരു പേപ്പറിൽ കുറിപ്പ് എഴുതി വെക്കും. എന്തൊക്കെയാണ് തന്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങളിൽ ഒരു 10 ആവശ്യങ്ങളാണ് അദ്ദേഹം ചെറുതായിട്ട് ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അതില് ഒരു അഡ്രസ് ബുക്കിലാണ് പ്രഭുപാദർ എഴുതുന്നത് മിസസ് ഗാന്ധിയെ കാണുമ്പോൾ പറയാനുള്ള കാര്യങ്ങൾ. അതിൽ ആദ്യം പറയുന്നത് തന്റെ 500 വിദേശികർക്ക്, ഇന്ത്യയിൽ താമസിക്കുന്ന വിദേശി ഭക്തന്മാർ, അവർക്ക് ഇന്ത്യയിൽ കുടിയേറി പാർക്കാനുള്ള അനുമതി വേണം. കാരണം ഇവർക്ക് ഈ ഇമിഗ്രേഷൻ പ്രശ്നം കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ്. 6 മാസം കഴിയുമ്പോൾ വിസ കാലാവധി തീരുമല്ലോ. അപ്പൊ അവർ വീണ്ടും അവരുടെ രാജ്യത്ത് തിരിച്ച് പോകണം, അവിടെ പോയി വിസ ശരിയാക്കണം, വീണ്ടും തിരിച്ചു വരണം. അതിനുവേണ്ടി ഒരുപാട് എക്സ്പെൻസ് ആവുന്നുണ്ട്. കൂടാതെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്ന കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് സംശയമാണ്, ഇവരെന്താണ് സ്പൈ ആണോ, ഇവര് CIA എന്ന് വന്നവരാണോ, ഇവരെന്താണ് അമേരിക്കയിൽ നിന്ന് ഈ ദാരിദ്ര്യം പിടിച്ച ഈ ഇന്ത്യയിൽ വരുന്ന എന്തിനാണ്, ഇവര് റഡാർ വെച്ച് ഇവിടത്തെ സ്പൈ വർക്ക് ചെയ്യാണ് എന്നെല്ലാം ഉള്ള റൂമർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വിദേശി ഭക്തന്മാരെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ പാർക്കാനുള്ള ഒരു അനുമതി തരണം എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം തന്നെ ഉന്നയിക്കാൻ വെച്ചിരുന്ന കുറിപ്പ്. പിന്നെ MP-മാരെല്ലാം ദീക്ഷ വരിച്ച ബ്രാഹ്മണരായിരിക്കണം. അതായത് MP-മാരെന്ന് പറഞ്ഞാൽ എന്താണ്, അഡ്വൈസ് കൊടുക്കുന്നവരാണ്, ഭരണാധികാരിക്ക് അഡ്വൈസ് കൊടുക്കുന്നവരാണ് MP-മാര്. അപ്പോ പണ്ടത്തെ രാജഭരണത്തിൽ മന്ത്രിമാരെന്ന് പറയുന്നത് അവരെല്ലാം ഇതുപോലെ ബ്രാഹ്മൺസ് ആയിരുന്നു. അവര് നല്ല രീതിയിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്കാരാണ്. അവരാണ് കറക്റ്റ് നിർദ്ദേശം കൊടുക്കും. പക്ഷെ ഇപ്പോഴുള്ള നമുക്കറിയാം അല്ലെ, മന്ത്രിമാരെല്ലാരും അന്ധരാണ്, എല്ലാരും ശരീരബോധത്തിൽ ഇരിക്കുന്നതാണ് മെജോറിറ്റി. അപ്പൊ അങ്ങനെയുള്ളവരാണ് രാജ്യം ഭരിച്ചാൽ ആർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. അതുകൊണ്ട് ബ്രാഹ്മണരായിരിക്കണം, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ടെന്നല്ല, ബ്രാഹ്മണ ദീക്ഷ വരിച്ചവരായിരിക്കാം. പിന്നെ കശാപ്പുശാലകൾ നിർത്തണം, കീർത്തനം നടപ്പിലാക്കണം, മാംസബുക്കുകൾ പൊതുസ്ഥലത്തിൽ മാംസം ഭക്ഷിക്കാൻ പാടില്ല, വേശ്യാവൃത്തി ശിക്ഷാർഹമാകണം, ഭഗവത്ഗീത യഥാരൂപം ഒഴികെ ഒരു മതഗ്രന്ഥവും വേണ്ട, എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും 2 പ്രാവശ്യം വീതമെങ്കിലും കീർത്തനത്തിൽ പങ്കെടുക്കണം, ലോകമെമ്പാടുമുള്ള കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന് പിന്തുണ നൽകുക. ഇതെല്ലാമായിരുന്നു അദ്ദേഹം പറയാനായിട്ട് എഴുതി വെച്ചിരുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് ഈ ഭൗതികമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വേശ്യാവൃത്തി നിർത്തണം, കശാപ്പുശാല നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര പൊളിറ്റിക്കൽ യുദ്ധം വരുമല്ലേ. കശാപ്പുശാല നിർത്തുക, മദ്യം നിർത്തുക എന്ന് പറഞ്ഞാൽ പോലും ആർക്കും സ്വീകരിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ ഹോട്ടലുകളൊന്നും വെജിറ്റേറിയൻ ആക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും തോന്നുക? ഉടനെ ഒരുപാട് ട്രോള് വരും, അവരെ കുറിച്ച് താഴ്ത്തി സംസാരിക്കും, ഇവർക്ക് എന്തോ മാനസിക പ്രശ്നമാണെന്ന് പറയും. ഇതേപോലൊക്കെ ഭൗതികമായിട്ടുള്ള ആൾക്കാർ പറയുകയുള്ളൂ. അതാണ് ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചതാണ്. ആരാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്? നമ്മള് ഉപദേശാമൃതം ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം ആരാണ്?
എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും അധപ്പതിച്ച് ഒരു നിരീശ്വരവാദ സമൂഹം നമ്മളിൽ എത്താനുള്ള റീസൺ എന്തായിരുന്നു? ഹരേ കൃഷ്ണ. ആരുടെ ഭരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു നിലയിലെത്തിയത്? ബ്രിട്ടീഷർ. അതെ, ബ്രിട്ടീഷ് ഭരണമാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. കാരണം അവര് ഗുരുകുലം തന്നെ നമ്മുടെ ഒരു ബാക്ക് ബോൺ ആയിരുന്നു ഗുരുകുലം. ഗുരുകുല വിദ്യാഭ്യാസത്തിലെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പഠിപ്പിക്കുകയുള്ളൂ. അപ്പൊ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറ്റിയെടുത്തു ആ ബ്രിട്ടീഷ് ഭരണത്തോടുകൂടി. അങ്ങനെ നമ്മുടെ സമൂഹം എന്താണ്, ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ ആണ് ഏറ്റവും വലുത്. ടെക്നോളജിക്കലി ഭയങ്കരമായിട്ട് ഉയരണം, അതിലാണ് നമ്മൾ നേട്ടം കൊയ്യുക എന്നൊക്കെ ചിന്തിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോ താമസിക്കുന്നത്, അല്ലെ? അങ്ങനെ പ്രഭുപാദർ ഇതെല്ലാം പറയാനായിട്ടാണ് ചെന്നത്. പക്ഷെ അവിടെ ചെന്ന് നമ്മുടെ ഇന്ദിരാഗാന്ധിയെ കണ്ടു. ഇന്ദിരാഗാന്ധി കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു മിസസ് ഗാന്ധി. ഇന്ദിരാഗാന്ധി ഭയങ്കര ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. കാരണം മരണഭയം ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. അപ്പം ഇന്ദിരാഗാന്ധി അത് പറയുകയും ചെയ്തു. അപ്പൊ പ്രഭുപാദരെ നല്ല രീതിയിലാണ് സ്വീകരിച്ചത്. അപ്പൊ പറയും, ഈ ഒരു സാഹചര്യത്തില് എനിക്ക് അത് തുറന്ന് സമ്മതിക്കും, ഈ ഒരു കൂടിക്കാഴ്ച ഒരു പറ്റിയ സമയമല്ലായിരുന്നു അങ്ങയോട് സംസാരിക്കാൻ. ഒരു പ്രാണഭയം കൊണ്ട് ശ്രദ്ധയൊക്കെ പതറിപ്പോയിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്നാലും താൻ ഒരു വാക്ക് കൊടുത്തു, തീർച്ചയായിട്ടും കാണാമെന്ന് വാക്ക് കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ പ്രഭുപാദറിനെ കാണാൻ സാധിച്ചത്. അപ്പോ പ്രഭുപാദർ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. തന്റെ ശിഷ്യന്മാർക്ക് ഇത് ചെയ്തു കൊടുക്കണം, ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് വാഗ്ദാനം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പൊ ശ്രീമതി ഗാന്ധി വളരെ നല്ല രീതിയിലാണ് അദ്ദേഹത്തെ സ്വീകരിച്ച് അത് ഞാൻ ചെയ്യാം, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാമെന്നും വാക്കു കൊടുത്തു. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഇങ്ങനെ ശിഷ്യന്മാര് ചോദിക്കുമ്പോ പ്രഭുപാദർ പറയാം, അവരൊരു നല്ല കുട്ടിയാണ്. പിന്നെ ശ്രീമതി ഗാന്ധി പ്രഭുപാദർ ചെയ്ത ഒരു മഹത്തായ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ ഒരുപാട് അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പം പിന്നെ പ്രഭുപാദർ പറയും, ഞങ്ങളുടെ ഈ ഭക്തന്മാരെല്ലാം നല്ല കുട്ടികളാണ്. അവർക്ക് വിസ ഇങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അവരങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ മറ്റുള്ള രീതിയിലൊന്നും വന്നതല്ല എന്നെല്ലാം പ്രഭുപാദർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇന്ദിരാഗാന്ധി നല്ല രീതിയിൽ ഇതിനെല്ലാം വേണ്ടത് ചെയ്തു കൊള്ളാമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. അപ്പൊ പ്രഭുപാദ് പറയും, എന്തോ ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് എന്നെ കാണാൻ തന്നെ ഒരു അനുവാദം ഇന്ദിരാഗാന്ധി തന്നത്. അതുകൊണ്ട് അത് പക്ഷെ കൂടുതലായിട്ടൊന്നും പറയാനും ആ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യാനും സാധിച്ചില്ല. പിന്നെ കുറച്ചു നാള് കഴിഞ്ഞു രാമേശ്വർ പ്രഭുവിൽ നിന്ന് ഒരു ലെറ്റർ വരുന്നു, ലോസ് ഏഞ്ചൽസിൽ നിന്ന്. 2 മാസം കഴിഞ്ഞു 17 വാല്യങ്ങൾ അവര് പബ്ലിഷ് ചെയ്തു. അത് നിറവേറ്റി. അപ്പൊ അസാധ്യം എന്ന് രാമേശ്വർ പ്രഭു പറഞ്ഞത്, പ്രഭുപാദർ അസാധ്യം എന്ന വാക്ക് ഒരു ഭക്തന്റെ നിഘണ്ടുവിലില്ല. ആ മാരത്തോൺ എല്ലാം കഴിഞ്ഞു. അവര് ആദ്യത്തെ ബുക്ക് രുക്മിണി ദ്വാരകാധീഷ് ലോസ് ഏഞ്ചൽസിലെ രുക്മിണി ദ്വാരകാധീശിന് സമർപ്പിച്ചിട്ട് അവര് ആ ഒരു വാല്യം പബ്ലിഷ് ചെയ്തു. അപ്പൊ അത്രയും നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ എന്താണ് നടക്കാത്തത്? നമ്മളെ കഠിനാധ്വാനം ആർക്കു വേണ്ടി ചെയ്യുക? ഭഗവാന് വേണ്ടി ചെയ്യുക. പ്രഭുപാദർക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം പറയും, തീർച്ചയായിട്ടും നിങ്ങൾ ഭഗവാൻ ധാമത്തിലെത്തും, ഭഗവാൻ നിങ്ങളുടെ ഈ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും, നിങ്ങൾ അത്രയും ശുദ്ധ ഭക്തന്മാരാണ്. നമ്മൾ അത്ര ഹാർഡ് വർക്ക് ചെയ്താൽ അത് ആധ്യാത്മിക ഗുരു സന്തോഷിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാനും അത് സന്തോഷമായിരിക്കും. നമ്മളുടെ ലക്ഷ്യം അതാണ്, നമ്മളുടെ ഗുരുവിനെ സന്തോഷിപ്പിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പം ഭഗവാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാനും അവിടെ സന്തോഷിക്കുകയാണ്. പിന്നെ പ്രഭുപാദരുടെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ആണ് ഗുരുകുലം സ്ഥാപിക്കുക എന്നുള്ളത്. അപ്പൊ വൃന്ദാവനത്തിലെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഗുരുകുല പ്രോജക്റ്റ്. അപ്പോ കാരണം ബ്രിട്ടീഷുകാര്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാർ ഇതെല്ലാം നശിപ്പിച്ചു. കാരണം എന്താണ്, ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആൾക്കാരെല്ലാം ഇൻഡിപെൻഡന്റ് ആണ്. ബ്രാഹ്മിൺസ് ആണെങ്കിൽ അവര് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അവര് വേദങ്ങളൊക്കെ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ക്ഷത്രിയന്മാര് രാജ്യമെല്ലാം നോക്കും. അപ്പോ ക്ഷത്രിയര് ടാക്സ് വാങ്ങിക്കുന്നുണ്ട്, അവരും ഈ ബ്രാഹ്മിൺസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഫാമേഴ്സ്, വൈശ്യാസ് എന്ത് ചെയ്യും? അവര് പാടത്ത് പണി ചെയ്യും. പണി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി പണി ചെയ്യും. 3 മാസം അവര്
ജോലി ചെയ്യും. ബാക്കി 9 മാസം ഭക്തിയുത സേവനത്തിൽ എൻഗേജ് ചെയ്യും. അവർക്ക് ഈ ഒരു ശരിക്കും ഒരു വ്യക്തിക്ക് കുറച്ച് പറമ്പും ഒരു പശുവും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അവിടെ തന്നെ കൃഷി ചെയ്ത് അവന് കഴിക്കാനുള്ള ആഹാരവും കിട്ടുന്നുണ്ട്, കൂടാതെ പാലും കിട്ടുന്നുണ്ട്. പിന്നെ ആധ്യാത്മികമായിട്ട് ഉയരുക. ഇതാണ് സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. ഇതാണ് പ്രഭാതാർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ബ്രിട്ടീഷുകാർ വന്നിട്ടാണ് ഇൻഡസ്ട്രിയലൈസേഷൻ കൊണ്ടുവരികയും ഗുരുകുലം എല്ലാം നശിപ്പിക്കുകയും പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റം എല്ലാം ഇൻക്ലൂഡ് ചെയ്യും. അങ്ങനെ വർണ്ണാശ്രമത്തെ തന്നെ നശിപ്പിച്ചെടുത്തത്. അങ്ങനെ ഗുരുകുലം എല്ലാം മാറ്റി കോളേജ് എഡ്യൂക്കേഷൻ ഒക്കെ ആക്കി ആൾക്കാരെല്ലാം നായ്ക്കളെ പോലെ ആയി. നായ്ക്കളെ പോലെ ആയി എന്ന് പറഞ്ഞാൽ എല്ലാരും ഡിപ്പെൻഡന്റ് ആണ്. എഡ്യൂക്കേഷൻ എന്ന് പറയും, ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ ആൾക്കാരെ നായ്ക്കളെ പോലെ എടുക്കുകയാണ്. പ്രഭാതാറ പറഞ്ഞ വാക്കുകളാണ്. എന്ന് വെച്ചാൽ നായ്ക്കൾ എന്ന് പറയുമ്പോൾ ഒരു യജമാനന് വേണ്ടി പ്രയത്നിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഉള്ളവരോ യജമാനൻ ഇല്ലാത്ത നായ്ക്കളെ പോലെയാണ്. തെരുവ് നായ്ക്കളുടെ അവസ്ഥയിലാണ് ഇപ്പോഴുള്ള ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളെല്ലാം അടിമകളെ പോലെ ചെയ്യാണ്. ഏതേലും ഒരു ആളുടെ കീഴില് ജോലി ചെയ്താലേ എനിക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ള സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഗുരുകുലം തിരിച്ചു കൊണ്ടെത്തിക്കണം, ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കണം, എല്ലാരും ഇൻഡിപെൻഡന്റ് ആകണം. അതൊരു വലിയ പ്രോജക്റ്റ് ആയിരുന്നു പ്രഭാതന്റെ. അങ്ങനെ 1975 തന്നെയാണ് അദ്ദേഹം ഗുരുകുലം വൃന്ദാവനത്തില് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. 500ഓളം കുട്ടികൾക്ക് അവിടെ പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന രീതിയിൽ ഗുരുകുലം നിർമ്മിക്കണം എന്ന പ്രഭാതന്റെ ഒരു വലിയ ആശയമായിരുന്നു. പിന്നീട് ഇപ്പോഴും ആ ഗുരുകുലം ഉണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ആ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോ ആ ഗുരുകുലം വിദ്യാഭ്യാസം പല സ്ഥലങ്ങളിലും ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഗുരുകുലം ഇങ്ങനെ പയ്യെ പയ്യെ അത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ മഹാരാജിനും ഓരോ പ്രോജക്റ്റ് കാണും, എയിം കാണും. അപ്പൊ നമ്മുടെ ജയപതാക സ്വാമി മഹാരാജ് എല്ലായിടത്തും പ്രീച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ചില മഹാരാജ് ഗുരുകുലം സ്ഥാപിക്കണം, എക്കോ വില്ലേജ് ഉണ്ടാക്കണം, അതൊക്കെ ആയിരിക്കും ഓരോ പ്രോജക്റ്റുകൾ പറയുക. അപ്പൊ അങ്ങനെ ഇതെല്ലാം ഇപ്പോഴും. അപ്പൊ നമ്മൾ നമ്മളുടെ പണ്ടത്തെ ആ വേദിക് യുഗം തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പൊ ഈ 10,000 വർഷം നമ്മളിപ്പോ തുടങ്ങിയതേ ഉള്ളല്ലേ. ആ 10,000 വർഷത്തിന്റെ തുടക്കത്തിലാണ് നമ്മൾ. ഇനി വരുന്ന ഈ 10,000 വർഷം ഗോൾഡൻ പീരീഡ് ആണ്. തീർച്ചയായിട്ടും ഓരോ വർഷം കഴിയുമ്പോഴും ഭക്തന്മാരുടെ എണ്ണം കൂടും. ഒരുപാട് പേര് കൃഷ്ണാബോധത്തിൽ വരും. അതുപോലെ ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും. നമ്മളൊക്കെ ഈ ഒരു തുടക്കത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത് അധികം ഇല്ലാത്തത്. പക്ഷെ ഇനി വരുന്ന കാലത്തിലും വരുന്ന തലമുറയിലും ഒരുപാട് അത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ബീജം നമുക്ക് പ്രഭാതറാണ് ഇതിന്റെ ആ ഒരു തുടക്കം സ്പ്രെഡ് ചെയ്യാനായിട്ട് ഇട്ട് തന്നത്. പിന്നീട് അദ്ദേഹം മൗറീഷ്യസിൽ പോവും. മൗറീഷ്യസിൽ അവിടുത്തെ പ്രൈം മിനിസ്റ്ററിനെ കാണുന്നുണ്ട്. അപ്പൊ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന് ഒരു കാർ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു യാത്രയുടെ ഇടയിൽ ഒരു വലിയൊരു ആക്സിഡന്റ് നടക്കും. ആ ആക്സിഡന്റ് ഇദ്ദേഹം സഞ്ചരിച്ച കാർ ഒരു വളവിൽ വെച്ച് വേറൊരു കാറുമായിട്ട് കൂട്ടി ഇടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് പരിക്കുകളൊക്കെ അതിലിരുന്ന ഭക്തന്മാർക്കൊക്കെ വരും. അപ്പൊ പ്രഭുപാദർ ആക്സിഡന്റിന്റെ സമയത്ത് തന്റെ ആ വടി വെച്ച് ഒന്ന് ഊന്നിയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അധികം മുറിവുകളൊന്നും സംഭവിച്ചില്ല. എന്നാലും ഇതിൽ നിന്ന് അദ്ദേഹം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന പാഠം എന്താണ്? ഏത് നിമിഷവും നമ്മൾക്ക് ഓരോ നിമിഷവും അപകടമാണ്. എപ്പോൾ വേണമെങ്കിലും ആസന്നബി ക്ലേശത ആസദേഹ. നാം ഈ ഭൗതിക ശരീരം കൈക്കൊള്ളുന്നതോടെ അനവധി ക്ലേശങ്ങൾ ഉണ്ടാകുന്നു. സമാധാനത്തോടെ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു, അടുത്ത നിമിഷമാണത് ക്രാഷ് ആയത്. അപ്പൊ ആ വാഹന അപകടത്തെ പറ്റി അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പൊ ഇതും എല്ലാം നമ്മൾ ഇതിൽ നിന്ന് പാഠം പഠിക്കുകയാണ്. നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് ചിന്തിക്കല്. ഈ ഭൗതിക ശരീരം എടുത്തു കഴിഞ്ഞോ ക്ലേശങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വടിയൂന്നി നിവർന്നിരുന്നത് കൊണ്ട് പ്രഭുപാദർക്ക് അധികം ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നും സംഭവിച്ചില്ല ആ ഒരു ആക്സിഡന്റില്. എന്നാലും അദ്ദേഹത്തിന് കുറച്ച് ക്ഷീണം, ചെറിയ ദേഹ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അദ്ദേഹം തരണം ചെയ്യുന്നുണ്ട്. പിന്നീടാണ് ബോംബെയിലെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നില്ല. ലാൻഡ് വാങ്ങിച്ചു, മിസ്റ്റർ നായരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചു, അതൊക്കെ ശരിയായി. ഇപ്പൊ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. പക്ഷെ 71 മിസ്റ്റർ നായരുടെ കയ്യിൽ നിന്ന് എല്ലാ ഡീലിങ്സും കഴിഞ്ഞ് ലാൻഡ് വാങ്ങിച്ച് കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ട് ഇപ്പൊ 1975 ആയി.
എന്താണ് അവിടെ? അവിടെ മൊത്തം അഴിമതി നടക്കുകയാണ്. ഇതിന്റെ ഓരോ എഞ്ചിനീയർമാര് വന്ന് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അവിടെ മോഷണവും അഴിമതിയാണ് ആ കൺസ്ട്രക്ഷനിൽ നടക്കുന്നത്. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, ഞാൻ നേരിട്ട് വരാതെ ഇത് ശരിയാവില്ല. അങ്ങനെ കാരണം ഇവരെ പറ്റിക്കുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഭക്തന്മാരെ എല്ലാം ഇവര് ഭയങ്കര രീതിയിൽ, കാരണം ഇന്ത്യക്കാരാണല്ലോ, ഫോറിനേഴ്സിനെ കണ്ട എന്തായാലും പല രീതിയിലും പറ്റിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെ അവർ അഴിമതിയിൽ കൂടെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രഭുപാദർ വന്ന് അതിന് ഉത്തരവാദിയായിട്ടുള്ള എഞ്ചിനീയറിനെ പിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിരിച്ചുവിട്ടു. അതിനുശേഷം പിന്നെ ഒരു ആജീവനാന്ത അംഗമായി പലരും വന്ന് ഈ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വന്ന് ഞങ്ങള് ഇത് ഏറ്റെടുക്കാം, ഓരോ എഞ്ചിനീയർമാർ വരും. പിന്നെയാണ് ഒരു ലൈഫ് ടൈം മെമ്പർ ആയിട്ടുള്ള ഒരു വ്യക്തി, ഈ ഇസ്കോണിന്റെ ലൈഫ് ടൈം മെമ്പർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു വലിയ പ്രശസ്തമായിട്ടുള്ള നിർമ്മാണ കമ്പനി ECC എന്ന നിർമ്മാണ കമ്പനിയിലെ ഒരു ചീഫ് എഞ്ചിനീയർ ആണ്. അദ്ദേഹം വന്ന് അവിടെ നിർമ്മാണമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് തന്നെ. 2-3 കൊല്ലം കഴിയുമ്പോൾ ഇത് മൊത്തവും തകർന്നു വീഴും. അതുപോലെയാണ് ഇവരിവിടെ പണിത് വെച്ചിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഞങ്ങള് ഇത് ഏറ്റെടുത്തോളാം, ഇതിന്റെ നിർമ്മാണ കരാറ് ഞങ്ങൾക്ക് തന്നാൽ നല്ല രീതിയിൽ പണി ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോ ബോംബെയിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും കാര്യശേഷിയും ഉള്ളതുമായ ഒരു കമ്പനിയാണ്. അപ്പൊ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. എന്നാൽ പ്രഭുപാദറും അതിനെ സമ്മതിച്ചു, നല്ല രീതിയിൽ നിർമ്മിക്കുക. അപ്പൊ നിർമ്മാണ ജോലി ഈ ECC എന്ന കരാറുകാർക്ക് കൊടുത്തു. അവര് നല്ല രീതിയിൽ അതിന്റെ പ്രോജക്റ്റ് എന്തായിരിക്കും, അതിന്റെ ചാർട്ട് കൊടുത്തു. ഇത്ര നാളിനുള്ളിൽ നമ്മൾക്ക് ഇത് തീർക്കാൻ സാധിക്കും, പക്ഷെ കുറച്ച് ചെലവ് കൂടുതലാണ്. അപ്പൊ പ്രഭുപാദർ അത് സമ്മതിച്ചു. പ്രഭുപാദർ പറയും, അമേരിക്കയിൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിട്ടുന്ന പൈസയെല്ലാം എന്നല്ല, അതില് ഒരു വാർഷിക വരുമാനത്തിന്റെ 10% ഇന്ത്യൻ പ്രോജക്റ്റിന് വേണ്ടി മാറ്റി വെക്കണം. നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി, ഇന്ത്യയിലുള്ള ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി, ഈ മായാപൂരിലെ പ്രോജക്റ്റ്, വൃന്ദാവനത്തിലെ പ്രോജക്റ്റ്, ഇതിനെല്ലാത്തിനും വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം എന്ന് പറയുന്നു. അപ്പോ എന്താണ് ശരിക്കും നടക്കുന്നത്? അമേരിക്കയിൽ കിട്ടുന്ന പൈസ ഇന്ത്യയിൽ കൊണ്ടുവരികയാണ്. അപ്പൊ പ്രഭുപാദർ ഇതിന് ഒരു ഉപമ പറയുന്നുണ്ട്. കുരുടനും മുടന്തനും തമ്മിൽ ഉള്ള സഖ്യമാണിത്. ഇവിടെ കുരുടൻ ആരാണ്? കുരുടൻ എന്ന് പറയുന്ന അമേരിക്കക്കാരാണ്. അവർക്ക് ബുദ്ധിയും ഉണ്ട്, ശക്തിയുണ്ട്, പക്ഷെ അവര് വഴിതെറ്റി പോയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യക്കാർക്ക് കുറച്ചുകൂടെ കൾച്ചർ ഉണ്ട്, കാര്യങ്ങൾ അറിയാം, പക്ഷെ അവർക്ക് സാമ്പത്തികമില്ല, മുടന്തനാണ്. എന്നാൽ കുരുടനായിട്ടുള്ള വ്യക്തിയെ കുരുടനായിട്ടുള്ള വ്യക്തി മുടന്തനെ തോളിലേറ്റി നടന്നാലോ? മുടന്തന് കണ്ണ് കാണാം. അപ്പൊ ഏത് വഴിയിൽ കൂടെ സഞ്ചരിക്കണമെന്ന് കുരുടനായിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് പറയും. അപ്പൊ കുരുടനായിട്ടുള്ള അമേരിക്കക്കാർക്ക് ശക്തിയും ഉണ്ട്, ബുദ്ധിയും ഉണ്ട്. അത് വെച്ച് അവരുടെ പൈസ നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ആ ഒരു സഖ്യം ചേരുകയാണ്. അപ്പൊ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ യുണൈറ്റ് ചെയ്യുകയാണ്. ഇന്ത്യക്കാർക്ക് ജ്ഞാനം കുറച്ചുണ്ട്, പണമില്ല. അമേരിക്കക്കാർക്ക് അന്ധരാണ്, പക്ഷെ പണമുണ്ട്. അപ്പൊ രണ്ടുകൂടെ കൂടിച്ചേർത്താണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നത്. അപ്പൊ അമേരിക്കയിലുള്ള പണമെല്ലാം നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അമേരിക്കയിൽ ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിട്ടുന്ന പണം ഇവിടെ കിട്ടുകയാണ്. അപ്പൊ ഇത് ഇന്ദിരാഗാന്ധിയെ അറിയിക്കണം എന്ന് പ്രഭുപാദർ പറയും. കാരണം നമ്മൾ അല്ലാതെ ഇവിടെ നിന്നൊന്നും ലൂട്ട് ചെയ്ത് കൊണ്ടുപോവല്ല, അവിടെ ഉള്ളത് നമ്മൾ ഇവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രഭുപാദർ ആ പ്രോജക്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഉള്ള തർജിമ ചെയ്യുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ കുറച്ചുകൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇനി തർജിമയൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കൽ പറയും, എനിക്ക് ഇത് വിവർത്തനം ചെയ്യാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല, അത് എനിക്ക് നോക്കിയാൽ തന്നെ കാര്യം മനസ്സിലാവും. പക്ഷേ ഞാൻ ഈ എഴുതുന്ന കാര്യങ്ങൾ ഇപ്പോഴുള്ള ആൾക്കാർക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പൊ അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്താണ് ഈ ഓരോ ശ്ലോകവും, അതിന്റെ അർത്ഥവും, അതിന്റെ വിവർത്തനം, അതിന്റെ ഭാവാർത്ഥം. ശ്രീമദ് ഭാഗവതത്തിലുള്ള ഇത്രയും 10,000-ഓളം ശ്ലോകങ്ങൾ എഴുതി അതിന്റെ ഭാവാർത്ഥം എഴുതുക എന്ന് പറഞ്ഞാൽ ചില ദിവസം ചില രാത്രിയിൽ അദ്ദേഹം ഒരു ലൈൻ മാത്രം എഴുതും. അത്രയും ഗാഢമായി ചിന്തിച്ചേ അദ്ദേഹം എഴുതും. ഇപ്പോഴുള്ള കാലഘട്ടത്തിലുള്ളവർക്ക് ഉതകുന്ന രീതിയിൽ വേണം അദ്ദേഹം എഴുതാൻ. അപ്പോ ഓരോ വാക്കും, പ്രഭുപാദർ എഴുതുന്ന ഓരോ വാക്കും വളരെ ശ്രദ്ധയോടു കൂടിയാണ് അദ്ദേഹം എഴുതുന്നത്. ഓരോ സെന്റൻസ്, ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്.
അതിലെ മെസ്സേജ് ഭാഗവതത്തിലോ ഭഗവത്ഗീതയിലോ തരുന്ന മെസ്സേജിന് ഒരു മാറ്റവും വരുത്താതെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് വിവർത്തനം ചെയ്ത് തരികയാണ്. അപ്പൊ അത്രയും എഫേർട്ട് എടുത്താണ് പ്രഭുപാദർ എഴുതുന്നത്. അത് പ്രഭുപാദർ പറയുന്നുണ്ട്, എനിക്ക് വളരെ വേഗത്തിൽ എഴുതി തീർക്കാൻ കഴിയും, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. അത് സാധാരണക്കാരന് മനസ്സിലാകുന്ന വിധത്തിൽ ശ്രദ്ധാപൂർവം അവതരിപ്പിക്കാൻ അഗാധമായ ചിന്ത എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഉള്ള അഡ്മിനിസ്ട്രേഷൻ പ്രശ്നങ്ങളും പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് ഇതിനു വേണ്ടി കുറച്ച് സമയം നിങ്ങൾ അനുവദിക്കണം, നിങ്ങൾ ഇതൊക്കെ കുറച്ച് ഏറ്റെടുത്ത് ചെയ്യണം. കാരണം ഈ പുസ്തകങ്ങൾ ഞാനിത് ഇന്ന് കഴിയുന്നതല്ല, 10,000 വർഷത്തേക്ക് വേണ്ടിയുള്ള ബുക്കുകളാണ് ഈ എഴുതുന്നത്. ഇതെല്ലാം നിയമഗ്രന്ഥങ്ങളാണ്. ഈ മനുഷ്യ സമൂഹത്തിന് വേണ്ടി ഗോൾഡൻ പീരീഡുള്ള 10,000 വർഷത്തേക്ക് രചിച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ് എന്ന് പ്രഭുപാദർ പറയുന്നുണ്ട്. പ്രഭുപാദർക്ക് അറിയാം ആ ഒരു പ്രഡിക്ഷൻ, നമ്മളെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ആ പ്രഡിക്ഷൻ വെച്ചിട്ട് 10,000 വർഷമാണ് ഇത് നിലനിൽക്കുന്നത്. അപ്പൊ അന്നത്തേക്ക് വരെയുള്ള പുസ്തകങ്ങൾ അദ്ദേഹം തന്നു. പിന്നീട് അദ്ദേഹം ന്യൂയോർക്കിൽ പോകും. അവിടെ രഥയാത്ര സംഘടിപ്പിക്കാനായിട്ട് ന്യൂയോർക്കിൽ പോകും. ഇപ്പൊ ന്യൂയോർക്കിൽ പോകുമ്പോൾ അദ്ദേഹം പണ്ട് 11 വർഷങ്ങൾക്ക് മുമ്പ് 1976 അദ്ദേഹം വീണ്ടും പോകുന്നത്. അവിടെ എന്താണ് 76 ചെല്ലുമ്പോ 11 വർഷങ്ങൾക്ക് മുമ്പ് പ്രഭുപാദർ അവിടെ എത്തിയിരുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയും. ഞാൻ അവിടെ എത്തിയപ്പോ എന്നെ ആരും ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ഒരു അനാഥനെ പോലെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഇപ്പോ 100ഓളം ഭക്തന്മാരാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വന്നത്. കൂടാതെ അവിടുത്തെ ബിൽഡിംഗ് ഏറ്റവും ഉയർന്ന അമ്പരചുംബിയായിട്ടുള്ള കെട്ടിടമാണ്. അത്ര കോസ്റ്റ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു കെട്ടിടമാണ് ഇസ്കോണിന് ലഭിച്ചിരിക്കുന്നത് ന്യൂയോർക്കില്. അവിടെ തന്നെ 600ഓളം ഭക്തന്മാര് താമസിക്കുന്നു, അവരുടെ സേവനമൊക്കെ ചെയ്യുന്നു. അപ്പോ അങ്ങനെ പ്രഭുപാദർ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഭയങ്കര ആ ഒരു വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന മാറ്റങ്ങൾ, ഇത്രയും ഭക്തന്മാർ ഇവിടെ വന്നതും അതെല്ലാം വളരെ പ്രചോദനമായിരുന്നു. പിന്നെ നല്ല രീതിയിൽ ഒരു രഥയാത്ര അവിടെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ രഥയാത്ര സംഘടിപ്പിച്ചതിന് ശേഷം അന്നത്തെ ന്യൂസ് പേപ്പറിൽ വരുന്നുണ്ട്, ഈസ്റ്റ് മീറ്റ്സ് വെസ്റ്റ്. അന്നത്തെ മാധ്യമങ്ങളിലെല്ലാം ഈ ഒരു ന്യൂസ് പ്രചരിക്കുകയാണ് ചെയ്തത്. അതില് ഒരു ന്യൂയോർക്ക് എന്താണ് ആ പേപ്പറിന്റെ പേര്, പത്രം ന്യൂയോർക്ക് ടൈംസ് ആണെന്ന് തോന്നുന്നു. ആ ഒരു പത്രത്തില് ന്യൂയോർക്ക് ഡെയിലി ന്യൂസ് അങ്ങനെയുള്ള പത്രത്തിൽ പറയുന്നുണ്ട്, കിഴക്ക് പടിഞ്ഞാറുമായി സന്ധിക്കുന്ന അവന്യൂ, അതായത് ഈസ്റ്റ് മീറ്റ്സ് വെസ്റ്റ്. അത് പ്രഭുപാദർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിയാണ്, ആ ഒരു ശീർഷകം കറക്റ്റാണ്. അപ്പൊ ഈ പത്രത്തിന്റെ കോപ്പികൾ എല്ലായിടത്തും അയച്ചു കൊടുക്കുക, പല സ്ഥലങ്ങളിലും. ഇന്ദിരാഗാന്ധിക്കും അത് അയച്ചു കൊടുക്കണം. ഈ ശീർഷകം വളരെ നന്നായിരുന്നു. കിഴക്ക് പടിഞ്ഞാറുമായി സന്ധിക്കുന്നു, അതായത് മുടന്തൻ കുരുടനുമായി സന്ധിക്കുന്നത് പോലെയാണ് എന്ന് പ്രഭുപാദർ പറയുന്നു. ഒത്തുചേരും ഈ രണ്ടുപേരും, മുടന്തനും കുരുടനും ഒത്തുചേരുമ്പോൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ്. വെവ്വേറെ നിൽക്കുമ്പോഴാണ് നിസ്സഹാരായി നിൽക്കുന്നത്. ഒരുവൻ മുടന്തൻ, മറ്റവൻ അന്ധനും. എന്നാൽ അവർ ഒന്നിച്ചു ചേർന്നാൽ ഭാരതീയ സംസ്കാരവും അമേരിക്കൻ പണവും അവർക്ക് ലോകത്തെ ആകമാനം രക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ പ്രഭുപാദർ ഈ ന്യൂയോർക്കില് നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ആണ് എല്ലായിടത്തും നിന്ന് കിട്ടിയത്. അപ്പൊ പ്രഭുപാദർ ഇത് പറയും, ഇതെല്ലാം നമ്മളുടെ ഒരു യുദ്ധമാണ്. ഇത് നല്ല രീതിയിൽ നമ്മൾ മായയെ തോൽപ്പിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ പ്രഭുപാദർ അവിടെ വിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് പോകുമ്പോ അദ്ദേഹത്തിന്റെ ഹെൽത്തും അത്ര നല്ലതല്ല. ഒരുപാട് വിഷമങ്ങൾ ഹെൽത്തിലുണ്ട്. പക്ഷെ ഭക്തന്മാരൊന്നും സമ്മതിക്കില്ല, അങ്ങ് പോകണ്ട, അങ്ങ് ഇവിടെ നിൽക്കൂ. എല്ലാരും പ്രഭുപാദരെ മിസ് ചെയ്യാണ്. കുറച്ച് 10 ദിവസമൊക്കെ നിന്നിട്ടുള്ളൂ. അപ്പോ എല്ലാരും നിൽക്കും, അദ്ദേഹം പോണ്ട അവിടെ നിൽക്കൂ, ഇന്ന് യാത്ര ചെയ്യരുതേ, കുറച്ചു നാൾ കഴിഞ്ഞു പോകാം, കുറച്ച് വിശ്രമം എടുത്തിട്ട് പോകാം എന്ന് എല്ലാരും പറയും. അങ്ങനെ പ്രഭുപാദർ പോകാനായിട്ട് ബാഗെല്ലാം എടുത്ത് ഇറങ്ങുമ്പോ ഒരു ഭക്തൻ പറയും, യാത്ര ചെയ്യരുതേ. വേറൊരാൾ പറയും, അവിടെ നിന്ന് വിശ്രമിക്കൂ. അങ്ങനെ പ്രഭുപാദർ തിരിഞ്ഞു നോക്കിയിട്ട് നല്ല ഗാംഭീര്യത്തോടെ പറയും, അന്ത്യശ്വാസം വരെ ഭഗവാൻ കൃഷ്ണന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുവാനുള്ള അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്, അർജുനനെ പോലെ. അവസാനം വരെ എനിക്ക് പോരാടണം. ഇവിടെ റെസ്റ്റ് എടുക്കാൻ, വിശ്രമം, അതൊന്നും എനിക്ക് അങ്ങനെ ഒരു സംഭവമില്ല.
അവസാന ശ്വാസം വരെ ഞാൻ അർജുനനെ പോലെ ഭഗവാന് വേണ്ടി സേവിക്കുകയാണ്. അപ്പം അർജുനൻ യുദ്ധം ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? ഭഗവത് സേവനമായിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്തത്. അതുപോലെ ഭഗവത് സേവനം അവസാന ശ്വാസം വരെ ചെയ്യാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ പ്രഭുപാദറിന് ഒരുപാട് ശാരീരികമായിട്ട് നമുക്കറിയാം, ഒരു 70 വയസ്സുള്ള വ്യക്തി എന്ന് പറയുമ്പോൾ എന്തുമാത്രം ശാരീരിക ബുദ്ധിമുട്ടുകളായിരിക്കും അനുഭവിക്കുന്നത്. അപ്പോ ആ വ്യക്തിയാണ് അമേരിക്കയിൽ പോയി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കൽ മായാപൂരിൽ എത്തിയപ്പോ അദ്ദേഹം പറയും, ഈ പ്രചരണം എന്ന് പറയുന്ന ഒരു യുദ്ധമാണ്, എനിക്ക് വയ്യായ്ക ഉണ്ടെങ്കിലും ഞാൻ പോകും. അദ്ദേഹം ഭയങ്കര വീക്കായിരുന്നു. ഒരു 2 സ്റ്റെപ്പ് കാല് വെക്കാൻ പറ്റില്ല. ഒരു സ്റ്റെപ്പ് കാല് വെച്ചാൽ അപ്പോ അദ്ദേഹം കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ സാഹചര്യത്തിലും അദ്ദേഹം പോയി പ്രചരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു സ്പിരിറ്റാണ് പ്രഭുപാദർക്ക്. ഒരിക്കൽ വൃന്ദാവനത്തിൽ പോയപ്പോ പ്രഭുപാദർ ഭയങ്കര പനിയായിരുന്നു, ഭയങ്കര വീക്കായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയും, എനിക്ക് ഒരുപാട് ഇത് വരുന്നത് എന്റെ ഭക്തന്മാരൊന്നും നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല. തന്റെ ശിഷ്യന്മാര്, ദീക്ഷ സ്വീകരിച്ച ശിഷ്യന്മാരും ഇതൊന്നും പാലിക്കാത്തതുകൊണ്ട് അവരുടെ കർമ്മമാണ് എനിക്ക് ഈ വരുന്നത് എന്ന് പ്രഭുപാദർ പറയുന്നു, വ്യക്തമാക്കുമായിരുന്നു. അപ്പം പ്രഭുപാദർ ഇങ്ങനെ ഒരുപാട് ഒന്നും കഴിക്കാതെയായി. അപ്പൊ പ്രഭുപാദർ ഇങ്ങനെ പറയുന്നു, എന്റെ അച്ഛനും ഇതുപോലാണ് അവസാനം മരിച്ചിരുന്നത്, അച്ഛനും അവസാനം ഒന്നും കഴിക്കുന്നില്ല, അങ്ങനെയാണ് അച്ഛൻ മരിച്ചത്, അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഭക്തന്മാര് വിചാരിച്ചു, അദ്ദേഹം എത്ര പെട്ടെന്ന് മരിച്ചു പോവോ, അങ്ങനെയൊക്കെ ഉള്ള ടെൻഷനായി, സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പ്രഭുപാദർ കേൾക്കുന്നത് തന്റെ ക്ഷേത്രത്തില് ഗവർണർ കാണാൻ വരുന്നു എന്ന്. ഇത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, എല്ലാ അറേഞ്ച്മെന്റ് ചെയ്തോളൂ, ഞാൻ അവിടെ കാണും. അത് കാരണം എനിക്ക് കുറെ പെർമിഷൻ കിട്ടാനുണ്ട് ക്ഷേത്രത്തിന്റെ ഈ പ്രോജക്റ്റിന് വേണ്ടി. അപ്പൊ ഗവർണറിനെ എനിക്ക് കാണാം. അത്രയ്ക്ക് വയ്യ. അദ്ദേഹത്തിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത് ഭക്തന്മാരാണ്, തിലക് ഇടുന്നത് പോലും വയ്യ. ആ അദ്ദേഹമാണ് ഗവർണർ വന്നപ്പോൾ അവിടെ ചെന്ന് ഗവർണറുമായിട്ട് 20 മിനിറ്റ് നിന്ന് സംസാരിച്ചു. ഗവർണറുടെ കൂടെ ഇരുന്ന് കഴിച്ചു, ഇതെല്ലാം ചെയ്തു. പിന്നെ ഗവർണർ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും തളർന്നു. ഈ ഒരു സ്പിരിറ്റ് ആണ് തന്റെ ആ ഭഗവത് സേവനം എന്ന് പറയുന്നത്. ആ സ്പിരിറ്റിലായിരിക്കണം തന്റെ ഭക്തന്മാരും. അപ്പൊ അദ്ദേഹം അവസാനം വരെ താൻ റിട്ടയർ ആവില്ല. ഇത് കഠിനാധ്വാനം ചെയ്യാണ് ഭഗവാന് വേണ്ടി. സാധാരണ ഉള്ളവര് എന്താണ്, ഭയങ്കര വർക്കൊക്കെ ആണെങ്കിൽ വീട്ടിൽ ചെന്നാൽ ഇനി എനിക്കൊന്ന് റെസ്റ്റ് വേണം, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് കുറച്ച് എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ, എപ്പോഴും ജോലി എന്ന് പറഞ്ഞ് ഇരുന്നാൽ മതിയോ? അതാണ് ഭൗതികമായിട്ട് ചിന്തിക്കുന്നവർ. പക്ഷെ ഒരു ഭക്തന്റെ ചിന്ത എന്താ? ഓരോ നിമിഷവും കളയാതെ ഭഗവത് സേവനമാണ്. എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഒരു ക്ഷീണം വരുന്നില്ല. ക്ഷീണം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് തളരുന്നില്ല, എനിക്ക് റെസ്റ്റ് വേണമെന്ന് തോന്നുന്നില്ല. എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകാണ്. തന്റെ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാനാണ് ഓരോ നിമിഷവും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദർ ആ ഒരു സ്പിരിറ്റിലാണ് ഏത് നിമിഷവും, എത്ര വൈയായിക ഉണ്ടെങ്കിലും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി ഒരു കുറച്ച് ഇനി അധ്യായം 8 അവസാനത്തെ അധ്യായത്തിലേക്ക് കിടക്കുകയാണ്. അന്തിമോപദേശം, അതാണ് നമ്മൾ അടുത്ത ആഴ്ച പ്രഭുപാദരുടെ അന്തിമ ഉപദേശങ്ങൾ എന്തൊക്കെയാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് 1 മണിക്കൂർ, ചിലപ്പോ 1.5 മണിക്കൂർ എടുക്കും. നമ്മളെ ലാസ്റ്റ് ക്ലാസ് ആണല്ലോ അടുത്ത ആഴ്ച. അപ്പൊ അടുത്ത ആഴ്ച നമുക്കൊന്ന് കുറച്ച് സമയം കൂടെ കൂടുതൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് കൂടെ ആയിപ്പോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. ഹരേ കൃഷ്ണ.